ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രാർത്ഥന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേത് നഷ്ടപ്രയേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാഘയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം ചാഹേ കൃഷ്ണ കരുണാസിദ്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരേ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത വിധിനിം സ്വാമിനി. ഹരേ കൃഷ്ണ. ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജനതകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. സോറി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്കിന്ന് അധ്യായം 2 അല്ലേ, ഭക്തിയുടെ പ്രാഥമിക തലം. ഓണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിച്ചല്ലേ? അടിപൊളിച്ചല്ലേ? കൃഷ്ണ. മാതാജിക്ക് വേണ്ടിയാണ് എല്ലാം നമ്മള് എടുത്തത്. നമ്മള് ഒരു ദിവസം ക്യാൻസൽ ചെയ്തത്. ഹരേ കൃഷ്ണ. വളരെ നന്ദി പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. രണ്ടാം അധ്യായം എടുക്കാം. കുറച്ചാലും ക്വസ്റ്റ്യൻ ആൻസർ ബാക്കിയുണ്ടല്ലോ അല്ലേ? അത് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഇതില് പറയുന്നത്, രണ്ടാം അധ്യായത്തിൽ പറയുന്നത് ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ എന്നാ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭഗവത്ഗീത പഠിക്കുമ്പോൾ ഭഗവാൻ പറയുന്നുണ്ട് എപ്പോഴും സതതം കീർത്തിയന്തോമയതഞ്ചസ്തൃഢവൃദ്ധ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളോട് പല കാര്യങ്ങളും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഞാനാണ് അൾട്ടിമേറ്റ്, എന്നെ ആരാധി, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞത്. എങ്ങനെ ആരാധിക്കണം എന്ന് നമുക്കറിയില്ല.
ആരാധിക്കണം, നമുക്ക് എല്ലാവരും ഭക്തന്മാരാണ്. ഇതാണ് ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തരുന്നത് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പൊ അതിൽ ആദ്യമായിട്ട് പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ. നമുക്ക് എല്ലാവരും ഭക്തരാണ്, പക്ഷെ നമ്മുടെ ലെവല് നമുക്കറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്ക് ഭക്തി കൂടുതലുണ്ടാവും, കുറവുണ്ടാവും, ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. പക്ഷെ എല്ലാവർക്കും പല പല ലെവലുകളുണ്ട്. അപ്പൊ നമ്മറിയില്ല LKG UKG പിന്നെ അങ്ങനെ പഠിക്കുന്ന പോലെ തന്നെ ഇതിലും പല തലങ്ങളുണ്ട്. പല തലങ്ങളിലേക്ക് നമ്മൾ ഉയർന്നു പോയാലേ നമ്മൾ അൾട്ടിമേറ്റ് ഭഗവാൻ സാക്ഷാത്കാരം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുള്ളൂ. അല്ലാണ്ട് നമ്മൾ പെട്ടെന്ന് നമുക്ക് അവിടേക്ക് എത്തണമെന്നില്ല. അപ്പൊ നമ്മൾ അതിന്റെ തലങ്ങളാണ് ഈ അധ്യായത്തിൽ മെയിനായിട്ട് പറഞ്ഞത്. രൂപ ഗോസ്വാമി പറയുന്നതാണ് എങ്ങനെയാണ് ഇതിന്റെ തലങ്ങൾ ജനറൽ ആയിട്ടുള്ളത്. പിന്നെ അതിലും കുറെ സെക്ഷൻസ് ഉണ്ട്. ജനറൽ ആയിട്ട് പറയുമ്പോൾ 3 സെക്ഷൻ ആയിട്ട് ഇതിനെ തിരിക്കാന്നാണ് പറഞ്ഞത്. ഒന്നും ഭക്തിയുടെ സേവനത്തെ 3ആയി തരംതിരിച്ചു. നമ്മളെല്ലാവരും ഭക്തി നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നുണ്ട്, നമ്മളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, കീർത്തിക്കുന്നുണ്ട്, നാമം ജപിക്കുന്നുണ്ട്, അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. അവിടെ പല കാര്യങ്ങളും നമുക്ക് അറിയാവുന്നതും നമുക്ക് അറിഞ്ഞു പല ജ്ഞാനങ്ങൾ തേടി അതിനനുസരിച്ച് നടക്കണമൊക്കെ ഉണ്ട്. അതിൽ തന്നെ പറഞ്ഞു ജനറൽ ആയിട്ട് 3ആയിട്ട് തിരിച്ചിരിക്കാന്ന് പറഞ്ഞു. 1 അനുഷ്ഠാനത്തിൽ, 2 പരമാനന്ദത്തിൽ, 3 ഭഗവാനുള്ള പരിശുദ്ധ പ്രേമത്തിൽ എന്നാ പറയുന്നത്. അപ്പൊ 3ആയിട്ട് ജനറൽ ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. 1 അനുഷ്ഠാനം. അനുഷ്ഠാനം എന്ന് പറയുമ്പോൾ എന്താണ്? ചടങ്ങുകൾ അല്ലെ, നമ്മൾ സാധന എന്ന് പറയും. നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കണതാണ്, അത് ചെയ്യണം അതാണ് പറയുന്നത്. സാധന ഭക്തി ഇല്ലാതെ നമുക്ക് ഉയരാൻ കഴിയില്ല. അതാണ് അനുഷ്ഠാനം എന്ന് പറയുന്നത്. നെക്സ്റ്റ് പരമാനന്ദം. അടുത്ത അനുഷ്ഠാനങ്ങൾ ചെയ്ത് വരുമ്പോൾ നമ്മൾ പരമാനന്ദത്തിലേക്ക് നമുക്കറിയാതെ തന്നെ നമുക്കൊരു ആനന്ദം അനുഭവിക്കാൻ തുടങ്ങും. നമ്മൾ ആ ചെയ്യണതിൽ ആനന്ദം നമുക്ക് അനുഭവിക്കാൻ തുടങ്ങും. ആദ്യം നമ്മൾ ഒരു റോബോട്ട് പോലെ ആയിരിക്കും. നമ്മൾ അങ്ങനെ എല്ലാവർക്കും കിട്ടുന്നത്, പലർക്കും പല ലെവലായിരിക്കും. ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മൾ ആചാര്യന്മാര് പറഞ്ഞിട്ടുള്ള ജ്ഞാനം കിട്ടിയതനുസരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യാണ് ചെയ്യുന്നത്. അതാണ് അനുഷ്ഠാനം എന്ന് പറയുന്നത്. അനുഷ്ഠാനങ്ങൾ ഇപ്പൊ ഇത് ചെയ്യുന്നു. ഇപ്പൊ പറയില്ലേ, ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഇത് ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പം, ഭഗവാൻ ആ പൂ കൊടുത്തില്ലെങ്കിൽ എന്താ കുഴപ്പം, ഗുരുവായൂരമ്പലത്തിൽ പോയില്ലെങ്കിൽ എന്താ കുഴപ്പം. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ അതിൽ നിന്ന് കടന്ന് നമ്മൾ ആ അനുഷ്ഠാനങ്ങൾ ചെയ്യാൻ തുടങ്ങണം. ഓരോ കാര്യങ്ങളും അതിന് കാരണം അറിഞ്ഞില്ലെങ്കിലും നമ്മളത് ഇപ്പൊ ഡോക്ടർ മരുന്ന് തരുന്ന പോലെ ആ മരുന്ന് കഴിക്കണം നമ്മൾ. അപ്പൊ അങ്ങനെ ചെയ്യുന്നതാണ് അനുഷ്ഠാനം എന്ന് പറഞ്ഞത്. അതിനൊരു നിയമവ്യവസ്ഥ ഉണ്ട്. അതിന്റെ ഗുരുക്കന്മാര് അല്ലെങ്കിൽ ആചാര്യന്മാര് നമ്മൾ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതിന്റെ സത്യാസത്യനെ പറ്റി ഭയങ്കര കാര്യങ്ങളിലേക്ക് കടക്കണതിന് മുന്നേ നമ്മൾ അത് സത്യമാണെന്ന് വിശ്വസിച്ചിട്ട് ആ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് അനുഷ്ഠാനം എന്ന് പറഞ്ഞത്. ആചാര്യ പരമ്പരയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടുള്ള രീതിയിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതാണ് അനുഷ്ഠാനം എന്ന് പറയും. അത് ചെയ്ത് വരുമ്പോൾ ഭഗവാന്റെ കാര്യത്തിൽ അത് ചെയ്ത് വരുമ്പോൾ നമ്മൾ ആനന്ദം എന്നുള്ള ഘട്ടത്തിലേക്ക് എത്തും. കാരണം അത് ചെയ്യുമ്പോൾ നമുക്ക് പിന്നീട് എന്താണ്, നമുക്കൊരു ആനന്ദം ഉള്ളിലൊരു എന്ന് പറയും, ഒരു ഇത് വരും. നമുക്ക് ഉള്ളിൽ നമ്മളൊരു സന്തോഷം വരുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരും. ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവാന്റെ മുഖം കാണുമ്പോൾ, ഭഗവാന്റെ പൂജദ്രവ്യങ്ങൾ അർപ്പിക്കുമ്പോൾ, ഭഗവാന്റെ അങ്ങനെ ഒരേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അറിയാതെ നമ്മളില് ഒരാനന്ദം നമുക്ക്. അപ്പൊ എന്താണ്, അവിടെ തൊട്ട് നമുക്ക് പിന്മാറാനുള്ള സാധ്യത കുറയും. കാരണം നമ്മൾ ആനന്ദം കിട്ടിത്തുടങ്ങണം. അപ്പൊ അതെന്താണ്, അത് ലഭിക്കാത്തപ്പോൾ നമ്മൾ എന്നും ചെയ്തിട്ട് ഒരു ദിവസം ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ഒരു കുറവ് പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങും. അതാണ് ആനന്ദത്തിലേക്കുള്ള ഘട്ടം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടം എന്നാണ് ഭഗവാനോട് പരിശുദ്ധ പ്രേമമായി കഴിഞ്ഞു. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പിരിയൂല. പിന്നെ ഭഗവാനും ഞാനുമായ പ്രേമ ബന്ധത്തിലേക്ക് അത്രയും കണക്ഷൻ ആയി കഴിഞ്ഞ് അങ്ങനെ ജനറൽ ആയിട്ട് 3ആയിട്ട് തിരിച്ചിരിക്കുന്നു പറയുന്നത്. അപ്പൊ ശ്രീല രൂപ ഗോസ്വാമി ഒരാളുടെ പൂർവ്വജന്മത്തിന് തുടർ പ്രക്രിയയാണ് ഭഗവത് സേവനം എന്ന് പറയുന്നത്. പിന്നെ രൂപ ഗോസ്വാമി പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പറയുന്ന പോലെ തന്നെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുനർജന്മം. നമുക്കറിയാം പല ജന്മങ്ങളായിട്ടാണ് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എന്തോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, ഭക്തിയുത സേവനങ്ങൾ അല്ലെങ്കിൽ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളത് കാരണം കൊണ്ടാണ് തീർച്ചയായിട്ടും ഈ ജന്മത്തിൽ അതിൽ നിന്നൊരു തുറച്ച നമുക്ക് ലഭിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കത് ലഭിക്കണമെന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് അതിനുള്ള സാധ്യത നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നമ്മൾ കൂടുതൽ വിനിയോഗിക്കണം. അത് നമ്മൾ പറയും, എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് ഒരു എഞ്ചിനീയറിംഗ് ഇപ്പൊ എൻട്രൻസ് ഒക്കെ എഴുതി എഞ്ചിനീയറിംഗ് കിട്ടി എന്ന് പറഞ്ഞാൽ അവൻ എഞ്ചിനീയർ ആവണം എന്നില്ല. അവൻ എന്താ ചെയ്യണം, അവൻ പഠിക്കണമല്ലേ നന്നായിട്ട്.
ആ കോളേജിലായാലും പഠിക്കും, പക്ഷെ സാധ്യതയുണ്ട് അവൻ എഞ്ചിനീയർ ആവണം എന്നുള്ള പോലെ. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ചെയ്ത മുൻജന്മങ്ങളിൽ ചെയ്ത കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് നമുക്ക് ഈ ജന്മത്തിൽ സഹായമായി തീരും. അത് തന്നെയാണ് ഈ ജന്മത്തിൽ നമ്മളും ചെയ്യേണ്ടതെന്ന് പറയുന്നത്. കാരണം ഈ ജന്മത്തിൽ ചെയ്യുമ്പോൾ നമുക്കുള്ള ഗുണം എന്താണ്? നമുക്ക് ഈ ജന്മത്തിൽ നമുക്ക് ചിലപ്പോൾ മുഴുവൻ എത്തിയില്ലെങ്കിൽ എന്താണ്, അടുത്ത ജന്മത്തിലേക്ക് കടക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അങ്ങനെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ജന്മമെങ്കിലും നമുക്ക് ലഭിക്കാം. അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യ ജന്മെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. അതാണ് നമ്മൾ അത് ചെയ്യണം എന്ന് പറഞ്ഞു. ഇത് കൂടാതെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ ചുറ്റുപാടുള്ള നമ്മുടെ ബന്ധുമിത്രാദികളായാലും നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും നമ്മൾ അറിയാതെ തന്നെ അവർക്കും നമ്മൾ ഈ മെസ്സേജ് ഇൻഡയറക്റ്റ് പാസിംഗ് ഉണ്ട്. നമ്മൾ അറിയണില്ല എന്ന് മാത്രമുള്ളതൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ അവരറിഞ്ഞും അറിയാതെയും പല കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. കാരണം ഒരു ആത്മീയ അന്തരീക്ഷം അറിയാതെ തന്നെ ആ കുടുംബത്തിൽ പ്രത്യക്ഷമായി തുടങ്ങും. അത് തന്നെ നമ്മളെ സാമൂഹിക കുടുംബത്തെ ഇത് ലഭിച്ചുകൊണ്ടിരിക്കും. അതൊക്കെയാണ് അതിൽ പറഞ്ഞു. അപ്പൊ എന്താണ് നമ്മളെ പ്രക്രിയ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കറിയാം, നമ്മളെ ഒരു ജന്മത്തിൽ നമ്മളെ കുലം എന്ന് പറയുന്നത് കഴിഞ്ഞ ജന്മത്തിന്റെ ബന്ധപ്പെട്ടാണ് അല്ലെ. അപ്പൊ ബന്ധുമിത്രാദികൾ, അപ്പൊ അതൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് പല ലിങ്കുകൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ജനറൽ ആയിട്ട് അപ്പൊ മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു പറയുന്നത്. ഈ ജന്മത്തിൽ എവിടെ നിന്ന് ഭക്തിയുത സേവനം അവസാനിപ്പിച്ചോ അടുത്ത ജന്മത്തിൽ അവിടെ നിന്ന് ഭക്തി സേവനം ആരംഭിക്കാൻ പറ്റുന്നു. അതാണ് ഭക്തിയുത സേവനത്തിന്റെ പ്രത്യേകത. മറ്റുള്ളൊരു വിദ്യാഭ്യാസമോ എന്ത് തന്നെയാണെങ്കിലും അതെന്താണത്? അത് ശരീരത്തിന്റെ ആവശ്യമാണ് അല്ലെ, ആത്മാവിന്റെ ആവശ്യമല്ലേ ശരിക്കത് അല്ലെ. ഭൗതിക ജീവിതത്തിലുള്ള എല്ലാ വിദ്യാഭ്യാസം എല്ലാ കാര്യങ്ങളും ശരീരത്തിന്, ധനമാണെങ്കിലും സൗന്ദര്യമാണെങ്കിലും വിദ്യാഭ്യാസമാണെങ്കിലും ഭൗതിക വിദ്യാഭ്യാസമാണെങ്കിലും അല്ലാതെ എന്താണ്, അത് ശരീരത്തിന്റെ ആവശ്യമാണ്. പക്ഷെ എന്താണ്, ആത്മാവിന്റെ ആവശ്യം എന്താണ്? കാരണം ഭക്തിയെ മാത്രമാണ്. അപ്പൊ അത് മാത്രം നിലനിൽക്കും. അടുത്ത ജന്മത്തിലേക്ക് പോകുമ്പോൾ അത് മാത്രം നിലനിൽക്കും, ബാക്കിയുള്ളത് എല്ലാതും ഇവിടെ നഷ്ടപ്പെട്ടു പോവാണ് ചെയ്യുന്നത്. അതാണ് പറഞ്ഞ അത് നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് 100% നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. അങ്ങനെ ഒരു തുടർച്ചയില്ലെങ്കിൽ പോലും ഒരു ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച് ആരെങ്കിലും ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമെങ്കിൽ അയാൾ തികച്ചും സ്വീകാര്യനാണ്. ഇപ്പൊ നമുക്ക് അങ്ങനെ കിട്ടില്ല എന്ന് വെക്കുക, കഴിഞ്ഞ ജന്മത്തിൽ നമുക്ക് കിട്ടിയില്ലെങ്കിലും, മുഴുവനായിട്ട് കിട്ടില്ല, കുറച്ചെന്തെങ്കിലുമൊക്കെ ഉണ്ടാവും നമുക്ക്. എന്നാലും നമുക്ക് എന്താണ്, അങ്ങനത്തെ ഒരു ആചാര്യനെ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ, ഒരു ഭക്തനെ ലഭിക്കുകയാണെങ്കിൽ ആ ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി ഭക്തിയിലേക്ക് ഉയർന്നിരിക്കും. അതിന് നമുക്ക് ആ കഥകളിൽ നാരദന്റെ കഥ വാൽമീകി പറഞ്ഞു കൊടുത്ത ഒക്കെ അറിയാം. അതാണ് പറഞ്ഞത്. ഏതൊരു വ്യക്തിക്കും അതിലേക്ക് ഉയരാൻ സാധിക്കും. ഏത് ലെവലിലാണെങ്കിലും ഭക്തിയുത സേവനം ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് ഉയരാൻ സാധിക്കും. ഒരു ഗുരു അല്ലെങ്കിൽ ഒരു ഭക്തന് നിർദ്ദേശം അനുസരിച്ച് ജീവിതം പതുക്കെ ചിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഉയരാൻ കഴിയും എന്ന് പറയുന്നത്. പിന്നെ അനുഷ്ഠാനത്തെ പറ്റിയാണ് നമ്മൾ ആദ്യം പറഞ്ഞത് അല്ലെ. അനുഷ്ഠാനം എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ സംവേദന ഇന്ദ്രിയങ്ങളെല്ലാം കൃഷ്ണ സേവനത്തിന് ഉപയോഗിക്കുന്നത് എന്നാണ് അനുഷ്ഠാനം. അപ്പൊ നമുക്കറിയാം, നമ്മളെ കണ്ണായാലും അതിൽ കാതാണെങ്കിലും മൂക്കാണെങ്കിലും ചെവി, എല്ലാതും എന്താണ്, ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഇനിഷ്യൽ സ്റ്റേജിൽ നമുക്ക് അങ്ങനെ പറ്റില്ല എന്ന് വരാം, അത് ഉപയോഗിക്കുക. അപ്പൊ ആരെയോ നിർബന്ധപ്രകാരം, നമ്മൾ അറിയാത്ത എന്തിൻ്റെയോ നിർദ്ദേശപ്രകാരമായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അത് നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് ആചാര്യ പരമ്പരയിൽ നിന്നിട്ടുള്ള അനുഷ്ഠാനങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ അതിന് നമ്മൾ അവിടെ ചെയ്യുന്നത് തന്നെ അത് നമ്മൾ വിനിയോഗിക്കുക. അത് എന്തിനാണ്? അതിന്റെ ആവശ്യമില്ലല്ലോ, ഇതിന്റെ ആവശ്യമില്ലല്ലോ, പിന്നെ നോക്കുമ്പോൾ ലാസ്റ്റ് ഒന്നിന്റെ ആവശ്യമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ അത് കൊണ്ടുപോകും. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയാണ് പ്രശ്നം. ഇതിന്റെ ഒക്കെ ആവശ്യമുണ്ട്. ആവശ്യമുള്ള കാര്യം കൊണ്ടല്ലേ ഇത് നമ്മൾ പഠിച്ചിട്ടുള്ള നമ്മൾ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത്. ലാസ്റ്റ് ഒന്നിന്റെ ആവശ്യമില്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനാണ് എപ്പോഴും നിരീശ്വരവാദികളും ആസുരവാദികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ചെന്ന് നമ്മൾ വീഴരുത്. കാരണം നമ്മൾ പലപ്പോഴും പറയുന്നത് കനിഷ്ക ലെവലിലുള്ളതാണ്. നമുക്ക് എപ്പോഴും വീഴ്ച വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലുള്ള സമയമാണ് നമ്മൾ കനിഷ്ക ലെവലിലുള്ളത്. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്, അതിന് ആ സമയത്ത് തീർച്ചയായിട്ടും അനുഷ്ഠാനത്തിന് തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കും. എന്ത് പറഞ്ഞാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ, നഷ്ടമൊന്നും ഇല്ലല്ലോ എന്ന് മാത്രം നമ്മളെ മൈൻഡില് നമ്മളെ മനസ്സിൽ നമ്മൾ ഉറപ്പിക്കുക. മനസ്സിലായി? എനിക്ക് എന്താ നഷ്ടം? നാമം ജപിക്കുക. അതിന് സ്വാമി ഇത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ചെയ്യുന്നത്, ഇപ്പോഴത്തെ ടെക്നോളജി അനുസരിച്ച് ഇപ്പോഴത്തെ സയൻസ് അനുസരിച്ച് ഇത്രയെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ അവര്. കാരണം എന്താണ്, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, മനസ്സിനെ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് അങ്ങനെങ്കിലും കിട്ടുമല്ല, ശാന്തത കിട്ടും, സ്ട്രെസ് കുറയും. അപ്പൊ അതിനുവേണ്ടി ഈ മന്ത്രമെങ്കിലും ഉപയോഗിക്കും. അപ്പൊ ഇത് തന്നെ നിങ്ങൾക്ക് ഗുണം കിട്ടും, ഭൗതികമായിട്ടും ഗുണം. അപ്പൊ അങ്ങനെയെങ്കിലും ചിന്തിച്ചിട്ട് നമ്മൾ ചെയ്യണം. അതാണ് അനുഷ്ഠാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ ചിന്തിക്കാതെ ജസ്റ്റ് ആചാര്യന്മാര് പറയുന്ന രീതിയിൽ നമ്മുടെ ജീവിതം കുറച്ചെങ്കിലും അതിനെ ശ്രമിച്ചു നോക്കാം. അതാണ് അനുഷ്ഠാനം എന്ന് പറയുന്നത്. ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനം എന്നത് എല്ലാ ജീവാത്മാക്കളുടെയും സ്വാഭാവികമായ ജന്മാവാസനയാണ്. ഇത് ഒരു വ്യക്തിക്ക് എല്ലാവരും ഉള്ളിൽ ഭക്തി ഉണ്ട്.
മനസ്സിലായി? അപ്പൊ എന്താണ് ഭക്തിയുള്ള ഭക്തി നമ്മൾ എന്താണ് അത് ഡെവലപ്പ് ചെയ്യാൻ മാത്രമാണ് ശരിക്കും ആചാര്യന്മാര് നമ്മളോട് പറഞ്ഞു തരുന്നത്. അതേ രീതിയിൽ നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് സ്പീഡിലാവും. ഓടാൻ കഴിയുന്ന കുട്ടിക്കിന് അവൻ അങ്ങനത്തെ പ്രാക്ടീസും കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ അവൻ കൂടുതൽ സ്പീഡിൽ ഓടും അല്ലേ? അങ്ങനെ പഠിക്കാൻ കഴിവുള്ള ഒരു കുട്ടീനെ എന്താണ് അവന്റെ കാര്യങ്ങളും സിലബസും കാര്യങ്ങളും അവന് കൂടുതൽ കാര്യങ്ങൾ പഠിപ്പിച്ചാൽ അവൻ കൂടുതൽ പഠിക്കും. എന്നതുപോലെയാണ് ഭക്തി. നമ്മൾ ഉള്ളിലുള്ള ഭക്തിനെ നമ്മൾ ആ നിയമങ്ങൾ അനുഷ്ഠാനങ്ങൾ കൊണ്ട് നമ്മൾ അത് കൂടുതൽ സ്പീഡപ്പ് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് അനുഷ്ഠാനങ്ങൾ നമ്മൾ കൂടിയേ തീരും എന്ന് പറയുന്നത്. എല്ലാ ജീവാത്മാക്കളിലുള്ള അവബോധത്തെ ഭൗതിക മാലിന്യങ്ങളാക്കുമെന്ന്, ഭൗതിക മാലിന്യങ്ങൾ അകന്ന് ശുദ്ധമായി തീരുമ്പോൾ അതിനെ നാം കൃഷ്ണാബോധം എന്ന് വിളിക്കുന്നു. കൃഷ്ണ അവബോധം എന്ന് പറയുന്നത് എന്താണ്? ശരിക്കും നമ്മളിലുള്ള ആ ശുദ്ധിനെ ചുറ്റി, ആ പരിശുദ്ധിനെ ചുറ്റി ഒരു മാലിന്യമുണ്ട്. ഒരു മാലിന്യ കൂമ്പാരമായിട്ടാണ് നമ്മൾ പോരുന്നതും പോന്നിട്ടുള്ളതും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മാലിന്യ കൂമ്പാരത്തെ നമ്മൾ മാറ്റുക. ആ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് കിട്ടണതാണ് കൃഷ്ണാവബോധം. ആ മാലിന്യ കൂമ്പാരത്തെ മാറ്റുക എന്നാണ് ശരിക്കും അനുഷ്ഠാനം കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അനുഷ്ഠാനം കൊണ്ട് പടിപടിയായിട്ട് നമ്മൾ എന്താണ് നമ്മുടെ ചുറ്റുള്ള ഹൃദയത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ജീവസത്തയിലുള്ള ആ മാലിന്യത്തെ നമ്മൾ മാറ്റുക. ഭൗതിക മാലിന്യങ്ങളെ, നമ്മളെ കർമ്മബന്ധനങ്ങളെ അല്ലെങ്കിൽ കർമ്മ ഗുണങ്ങളെ എന്ത് തന്നെയായാലും അതിനെ നമ്മൾ മാറ്റിയെടുക്കുക. അതിനാണ് കൃഷ്ണ അവബോധം എന്ന് പറയുന്നത്. കൃഷ്ണന്റെ മാത്രം ആ അവബോധം കൃഷ്ണനിൽ മാത്രം കേന്ദ്രീകരിക്കുക. നമ്മുടെ ഉള്ളിൽ കൂടിക്കൊള്ളുന്ന ഭക്തിയുടെ സേവന ശേഷി വികസിപ്പിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന് ചില ക്രമങ്ങളും ചിട്ടകളും ആവശ്യമായി വരുന്നു. ആ രീതിയിൽ പ്രവർത്തിക്കും നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന ശക്തി ഉണരാൻ സഹായിക്കുന്നു. ഈ അനുഷ്ഠാനമാണ് സാധന ഭക്തി എന്ന് പറയുന്നത്. നമുക്ക് ആഗ്രഹം വരാനും ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനും ആത്മസാക്ഷാത്കാരത്തിനും ഞാൻ എന്താണെന്നും എന്റെ കർമ്മങ്ങൾ എന്താണെന്നും ഇതൊക്കെ പറ്റി നമുക്ക് ആഗ്രഹങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ആഗ്രഹിച്ചാൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളത് ഭൗതികതയിലും വെറുതെ നമുക്ക് ആഗ്രഹിക്കാം. നമുക്ക് വേണമെങ്കിൽ പലത് ആഗ്രഹിക്കാം. അപ്പൊ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, നമ്മൾ അതിന്റെ കാര്യങ്ങൾ ചെയ്യണം. അതേപോലെ തന്നെയാണ് ഭക്തിയിലും നമുക്ക് ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ല. അതിന് ചില ക്രമങ്ങളും ചിട്ടവട്ടങ്ങളും ഒക്കെ ഉണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തി ഉണരാൻ സഹായിക്കും. അപ്പൊ ഒരു ശക്തി നമ്മളിൽ ഉറങ്ങിക്കിടക്കാണ്. ആ ശക്തി ഉണർത്താൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ അനുഷ്ഠാനങ്ങൾ അല്ലെങ്കിൽ സാധന ഭക്തി എന്ന് പറഞ്ഞ അനുഷ്ഠാനമാണ് അല്ലെങ്കിൽ സാധന ഭക്തി എന്ന് പറഞ്ഞത്. നമ്മളത് സ്ഥിരമായിട്ട് ചെയ്യണം അല്ലെ? സാധന എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ഥിരമായിട്ട് നമ്മൾ അത് ചെയ്യണം. ഒരു ദിവസം വിട്ട് പിറ്റേ ദിവസം ചെയ്ത് 2 ദിവസം കഴിഞ്ഞിട്ട് ഇന്ന് ബോറടിച്ച് ഇന്ന് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയല്ല. അത് സ്ഥിരമായിട്ട് ഒരു പർട്ടിക്കുലർ ടൈമിൽ, അത് നമ്മൾ എപ്പോഴും പറയുന്നത് ഒരു ടൈമിങ്, നാമജപത്തിനായാലും ഒരു ടൈമിങ്, എന്തൊരു കാര്യത്തിന് ആത്മീയ കാര്യത്തിന് കറക്റ്റ് ടൈമും അതിന്റെ എല്ലാ ഷെഡ്യൂളും കറക്റ്റ് ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. അത് തെറ്റിക്കാതിരിക്കുക. നമ്മൾ വളരെ അപൂർവത്തിൽ തെറ്റിക്കുകയാണെങ്കിൽ അത് അടുത്തതിന് പ്രായശ്ചിത്തം പോലെ നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? അത് തെറ്റിക്കൂല. നമ്മൾ അറിയാതെ നമ്മൾ ചിന്തിക്കുക, നമ്മൾ അറിയാണ്ട് തന്നെ ഭഗവാന് വാക്ക് കൊടുത്ത പോലെയാണ് പല കാര്യങ്ങള്. അപ്പൊ അത് വാക്ക് തെറ്റിക്കാതിരിക്കുക. കാരണം ഭഗവാന്റെ വാക്ക് തെറ്റിച്ചു കഴിഞ്ഞാൽ ഭഗവാന് നമ്മളെ വാക്ക് തെറ്റിക്കും. അത്രയും ചിന്തിച്ചാൽ മതി. അപ്പൊ ആ ലെവലിലേക്ക് നമ്മൾ ഉയരണം. അതിനാണ് അനുഷ്ഠാനം എന്ന് പറഞ്ഞത്. ആത്മാവ് അതിന്റെ മൂല്യരൂപത്തിൽ സത്യമയവും പരമാനന്ദപൂർണവും നിത്യവും ജ്ഞാനസ്വരൂപവുമാണ്. ആത്മാവിന്റെ മൂല്യസ്വരൂപം, ആത്മാവിന്റെ സ്വരൂപം എന്ന് പറഞ്ഞത് ഭഗവാന്റെ അല്ലെ, മമ വംശ ജീവലോക എന്ന് പറഞ്ഞ അല്ലെ, ഭഗവാന്റെ അംശമാണ്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളുമായ ആത്മാവിനുണ്ടാവും, നമുക്കുണ്ടാവും, ജീവാത്മാവിനുണ്ടാവും. അതെന്താണ്? പരമാനന്ദമായിരിക്കും, സച്ചിദാനന്ദമായിരിക്കും അല്ലെ, നിത്യം ജ്ഞാനസ്വരൂപനമാണ് ആര്? ഭഗവാൻ അല്ലെങ്കിൽ ആത്മാവ്. രണ്ടും ഒന്ന് തന്നെയാണ്. രണ്ടും ഒന്നെന്ന് പറയുമ്പോ ആ ക്വാളിറ്റി ഇല്ല, ആ അംശം കാരണം കൊണ്ട് ഭൗതിക പ്രവർത്തനവുമായി ബന്ധപ്പെടുന്നത് കൊണ്ട് ആത്മാവ് അനിത്യവും അജ്ഞാനപൂർണവും ദുരിതം നിറഞ്ഞതുമാകുന്നു. നമുക്കറിയാവുന്ന പോയിന്റ്സ് തന്നെയൊക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികതയിൽ വരുന്നതോടുകൂടി ഇതിന്റെ ചുറ്റും വീണ്ടും മാലിന്യം പൊടിപെടും. നമ്മൾ പറയാം, എത്ര നല്ല വൈഡൂരാണെങ്കിലും ചെടിയിൽ വീണഞ്ഞ് ചെളി പിടിക്കാതും. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഈ ചെളിയാണ് ഭൗതിക മാലിന്യം എന്ന് പറയുന്നത്. അത് കഴി വൃത്തിയാക്കി എടുക്കുക. അത് ഭഗവാന്റെ തിരുനാമ ജപത്തിന് അതിന്റെ ശക്തിയുള്ളൂ. അല്ലെങ്കിൽ അനുഷ്ഠാന ക്രമങ്ങളിലൂടെ ആ സാധന ഭക്തിയിലൂടെ ആ ചെളിയെ, വൈഡൂര്യത്തിന്റെ മുകളിലുള്ള ആ ചെളിയെ നമ്മ മാറ്റണം. അതാണ് പറയുന്നത്. അതാണ് ആത്മാവ് ദുരിതം നിറഞ്ഞതും. ആ ചെളിയിൽ വീണുകഴിഞ്ഞാൽ എന്താണ്? പിന്നെന്താണ്? ചെളി പോലെയായി ആ വൈഡൂര്യം. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വികർമ്മം മൂലമാണിത്. വികർമ്മം എന്നാൽ അരുതാത്ത പ്രവൃത്തി. അതുകൊണ്ട് നാം സാധന ഭക്തി അനുഷ്ഠിക്കണം. വികർമ്മം, അരുതാത്ത ഭക്തി. നമ്മൾ 3 തരം കാര്യങ്ങൾ പറഞ്ഞല്ലോ: വികർമ്മം, അകർമ്മം, പിന്നെ നൈഷ്ഠിക. അപ്പൊ എന്ത് പറഞ്ഞാലും ഈ പോയിന്റ് വികർമ്മം എന്ന് പറഞ്ഞത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും ചെയ്യാൻ അനുഷ്ഠാനം
ചെയ്യാം. അനുഷ്ഠാനം ചെയ്യാൻ പാടില്ലാത്ത കാര്യം തിരിച്ചു ചെയ്യണവരുണ്ട്. ചെയ്യണ കാര്യം ചെയ്യില്ല, എന്നാൽ അതിന്റെ ഓപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യാം. അത് നമ്മൾ ഏറ്റവും കൂടുതൽ ദുരിതമായ സ്ഥലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പൊ വികർമ്മം, അരുതാത്ത പ്രവൃത്തി. അതുകൊണ്ട് നാം സാധന ഭക്തി അനുഷ്ഠിക്കുന്നത് കൊണ്ട് എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിയമങ്ങൾ അനുസരിച്ച് നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ട്. പക്ഷെ അതിന്റെ അർത്ഥം നമ്മളെ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യരുത്. നമ്മളൊരു മനുഷ്യനാണ്. മനുഷ്യൻ്റെതായ ബുദ്ധിശക്തിയും കാര്യങ്ങളുണ്ട്. നമുക്കറിയാം ഭൗതിക ലോകത്തിന് സെയിം തന്നെയാണ്. എല്ലാ സ്വാതന്ത്ര്യവും ഇന്ത്യൻ മഹാരാജ്യത്ത് ഉണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് എല്ലാം തോന്നിയ പോലെ ചെയ്യാൻ പറ്റില്ല അല്ലെ? അതേപോലെ തന്നെ ആത്മീയ ലെവലിൽ ചിന്തിക്കുമ്പോഴും നമുക്ക് കുറെ സ്വാതന്ത്ര്യങ്ങൾ ഉണ്ടെങ്കിലും ആ സ്വാതന്ത്ര്യത്തെ നമ്മൾ കറക്റ്റായിട്ട് വിനിയോഗിക്കുക. നമ്മൾ സ്വാതന്ത്ര്യം വിനിയോഗിക്കേണ്ടത് ഭഗവാൻ പറയുന്നില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വിനിയോഗിക്കുക. വികർമ്മവും ചെയ്യാം, അകർമ്മവും ചെയ്യാം, ഏത് കർമ്മവും ചെയ്യാം. 3 കാര്യം ഏത് കാണെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷെ എന്താണ് അതിന്റെ പ്രശ്നങ്ങൾ ആത്മാവിനെ ബാധിച്ചിരിക്കും. അതാണ് പ്രോബ്ലം. അങ്ങനെ വരുമ്പോൾ എന്താണ് അവൻ ജന്മജന്മാന്തരങ്ങളായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് കുഴപ്പം. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മാറാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മ അനുഷ്ഠാനം, സാധന ഭക്തി വൈദിക ക്രമങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ നമ്മൾ പരിശീലിച്ചുകൊണ്ടിരിക്കണം. സാധന ഭക്തി അഥവാ ഭക്തിയുത സേവനം പരിശീലനത്തെ 2ആയിട്ട് വീണ്ടും ഇരിക്കാം. അപ്പൊ ഈ സാധന ഭക്തിയിൽ തന്നെ വീണ്ടും തരംതിരിവരാണ്, 2ആയിട്ട് വീണ്ടും തിരിച്ചിരിക്കുകയാണ്. സാധന ഭക്തി എന്ന് പറഞ്ഞില്ലേ, അതിന് നൈഷ്ഠിക ഭക്തി, ഒന്ന് നൈസ്കർഗ്യ ഭക്തി, 2ആയിട്ട് വീണ്ടും തിരിക്കാണ് സാധന ഭക്തി. നമ്മൾ ആദ്യം പറഞ്ഞത് എന്താണ് 3ആയിട്ട് തരം തിരിക്കാന്ന് പറഞ്ഞല്ലേ. ഒന്ന് എന്താണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് സാധന ഭക്തി, അനുഷ്ഠാനം. പിന്നെ പറഞ്ഞത് എന്താണ് പരമാനന്ദം. പിന്നെ പറഞ്ഞത് എന്താണ് കൃഷ്ണപ്രേമം. അങ്ങനെ 3ആയിട്ട് ജനറൽ ആയിട്ട് പറഞ്ഞു. പിന്നെ നമ്മൾ എന്നൊരു സാധന ഭക്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഈ സാധന ഭക്തിയെ തന്നെ വീണ്ടും 2ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. ഒന്ന് നൈഷ്ഠിക ഭക്തി, ഒന്ന് നൈസ്കർഗ്യ ഭക്തി. വീണ്ടും 2ആയിട്ട്. ഇതിൽ നൈഷ്ഠിക ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാധന ഭക്തിയുടെ മുറവശത്തെ രാഗാനുക എന്നാണ് പറയുന്നത്. വൈദിക രീതിയിൽ പ്രവർത്തനം കൃഷ്ണനോട് കൂടുതൽ അടുപ്പം ഉണ്ടാവും. അപ്പോൾ ഭഗവാന് സ്വാഭാവിക പ്രേമം ഉണ്ടാവും. അങ്ങനെ പ്രേമത്തോടു കൂടി സേവനം നടത്തുന്ന ഒരാൾ ഉത്സുകനാകും. ഈ സവിശേഷതയെ രാഗാനുക ഭക്തി എന്ന് പറയുന്നു. അപ്പൊ അതില് സാധന ഭക്തിയുടെ വശത്ത് രാഗാനുക, അതായത് നമ്മൾ എന്താണ് സാധന ഭക്തി ഗുണം ചെയ്യുന്നത് കൊണ്ട് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഭഗവാന്റെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഭഗവാനോട് അടുപ്പം നമുക്ക് വന്നുകൊണ്ടിരിക്കും. അതാണ് രാഗാനുക എന്ന് പറയുന്നത്. രാഗം പതുക്കെ നമുക്ക് അനുഭവിക്കാൻ തുടങ്ങും. അതാണ് ഫസ്റ്റ്. അപ്പൊ സാധന ഭക്തിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പതുക്കെ ഭഗവാനോട് കാര്യങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹം നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതാണ് ഫസ്റ്റ് പറഞ്ഞത്. അത് കഴിഞ്ഞ് 2ആമത്തെ പറയുന്നത് വൈദ്യഭക്തിയുടെ ഇങ്ങനെ വൈദ്യഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധന ഭക്തി തന്നെ. ശ്രീ ഗോസ്വാമി വൈദിക ഭക്തി ഇങ്ങനെ നിർവചിക്കുന്നു: ഭഗവാനുമായി ആത്മബന്ധമോ നൈസ്കർഗ്യ പ്രേമയുക്ത സേവനം ഇല്ലാതിരിക്കുകയും അതേസമയം ആചാര്യന്റെ കൽപ്പന പ്രകാരം അഥവാ മതഗ്രന്ഥങ്ങളിലെ നിർദ്ദേശം അനുസരിച്ച് മാത്രം ഭഗവത് സേവനം നടത്തുകയും ചെയ്യുമ്പോൾ അത്തരം വിധി പ്രകാരമുള്ള സേവനത്തെ വൈദ്യഭക്തി എന്ന് പറയുന്നത്. സാധന ഭക്തി തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ജനറൽ ആയിട്ട് പറയുമ്പോൾ എന്താണ് ഭഗവാനായിട്ട് വലിയ ആത്മബന്ധമില്ല, നൈസ്കർഗ്യ പ്രേമൊന്നുമില്ല. ആചാര്യൻ എന്ത് പറയുന്നു, ഡോക്ടർ എന്ത് മെഡിസിൻ എഴുതുന്നു അത് കഴിക്കാന്നല്ലാണ്ട് വേറൊരു കാര്യം ചെയ്യാത്ത ലെവലിലുള്ള അവസ്ഥ, ഫസ്റ്റ് ലെവല്. അങ്ങനെ വരുമ്പോൾ ആ ഭക്തിനെയാണ് നമ്മൾ വൈദ്യഭക്തി എന്ന് പറയുന്നത്. നമ്മുടെ രീതിയിലുള്ള സാധന ഭക്തി ജനറൽ ആയിട്ട് പറയാം. കാരണം നമുക്ക് വലിയ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞ് ഇങ്ങനെ ചെയ്യുന്നല്ലാണ്ട് അത് ഇപ്പൊ നമുക്കറിയാം. നമ്മൾ നാമം ജപിക്കുമ്പോഴൊന്നും നമ്മൾ മുഴുവനായിട്ട് ആ ലെവലിൽ നമുക്ക് എത്തിയിട്ടുണ്ടാവില്ല. അപ്പൊ എന്താണ് അതാണ് പറഞ്ഞത്, നമ്മൾ പറയുന്നു, നമ്മൾ അത് ചെയ്യുന്നു. അങ്ങനെ ചെയ്താണ് ലാസ്റ്റ് നമുക്ക് ഭഗവാനിലേക്ക് അടുപ്പം വരുന്നത്. അത് അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും അത് ചെയ്യണം. അപ്പൊ എനിക്കത് പറ്റണില്ലല്ലോ എന്ന് വെച്ച് നമ്മൾ വിട്ടു പോകാൻ പാടില്ല. അതാണ് പറഞ്ഞത്, തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിരിക്കണം എന്ന് പറഞ്ഞു. അതൊരു നിയമമാണ്. നമ്മൾ ഡോക്ടർ മരുന്ന് കഴിയും, നമ്മൾ അസുഖം മാറണം കഴിഞ്ഞാൽ ഡോക്ടർ മരുന്ന് തരും അല്ലെ. മരുന്നിന് ടേസ്റ്റ് ഇല്ലാന്ന് വെച്ചാൽ മരുന്ന് കളയല്ല ചെയ്യേണ്ടത്, മരുന്ന് നമ്മൾ കഴിച്ചിരിക്കണം. അപ്പൊ മരുന്ന് കഴിച്ച് അസുഖം മാറും. ഇത് തന്നെയാണ് നമ്മൾ അനുഷ്ഠാനങ്ങളും അല്ലെങ്കിൽ വൈദ്യഭക്തി എന്ന് പറയുന്നത്. ഈ വൈദ്യഭക്തിയുടെ തത്വങ്ങൾ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പ് പരീക്ഷിത് മഹാരാജ് താൻ എന്തൊക്കെ ചെയ്യണമെന്ന കാര്യത്തിൽ തികജ്ഞമഗ്നനായിരുന്നു. വേറെയും ധാരാളം ഋഷിമാർ അവിടെ സന്നിധരായിരുന്നു. പക്ഷെ ആർക്കും അദ്ദേഹത്തെ ശരിയായ മാർഗത്തിൽ ദയിക്കാൻ പ്രാപ്തരായിരുന്നില്ല. അപ്പൊ വൈദ്യഭക്തിയുടെ തത്വങ്ങൾ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. പരീക്ഷിത് മഹാരാജ് മരിക്കുന്നതിന് മുമ്പ് അല്ലെ, പരീക്ഷിത് മഹാരാജിന് മനസ്സിലായി ഞാൻ 7 ദിവസം കൊണ്ട് മരിക്കുന്നുള്ളത്. അപ്പൊ പിന്നെ ഈ 7 ദിവസം കൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും
എന്ന് ചോദിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ആത്മസാക്ഷാത്കാരം ഭഗവത് സാക്ഷാത്കാരത്തിന് ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് അതിന്റെ ഉപദേശം തരാൻ വേണ്ടിയിട്ടുള്ള ആരും അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് പിന്നെ സുഖദേവ ഗോസ്വാമി ഒടുവിൽ പരീക്ഷിത്ത് മഹാരാജനോട് ഇങ്ങനെ പറയുന്നത്. പിന്നീട് സുഖദേവ മഹർഷി ആരോട് പറയുന്നത്? പരീക്ഷിത്ത് മഹാരാജന് പറയും, രാജാവേ, അടുത്ത ആഴ്ച മരണത്തിൽ നേരിടുന്ന ഭയമില്ലാത്തവനായി തീരണമെങ്കിൽ ഒട്ടും വൈകാതെ ശ്രവണ സ്മരണ കീർത്തനങ്ങളുടെ ഈശ്വരനെ ഭജിച്ചു കൊള്ളുക. അപ്പൊ പറഞ്ഞ മരണ ഭയം നമ്മൾക്ക് വിട്ടുമാറണമെങ്കിൽ തന്നെയും, കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഭഗവാനെ ശ്രവിക്കുക, സ്മരിക്കുക, കീർത്തിക്കുക. ഇങ്ങനെ ചെയ്യാനാണ് ആര് പറഞ്ഞത്? സുഖദേവ ഗോസ്വാമി ആരോട്? പരീക്ഷിത്ത് മഹാരാജനോട് പറഞ്ഞു. അപ്പൊ പരീക്ഷിത്ത് മഹാരാജ് പറയണം, ഞാൻ 7 ദിവസത്തെ മരിക്കുമല്ലോ എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്കും കറക്റ്റ് ഉപദേശിക്കാൻ കഴിയുന്നില്ല. ലാസ്റ്റ് സുഖദേവ ഗോസ്വാമിയാണത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അതാണ് ശരിക്കും ഭാഗവതം. നമുക്കറിയാം, ഹരേ കൃഷ്ണ മന്ത്രങ്ങൾ ഉരുവിട്ടും കേട്ടും കൃഷ്ണനെ സദാ ധ്യാനിക്കുന്നതിന്റെ മരണഭയം ഉണ്ടാവില്ല. മരണമായിട്ട് ഏത് സമയത്തും വന്നു ചേരാവുന്നതാണ് ധാനം. നമുക്കറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് സ്ഥിരമായിട്ട് ഭഗവാന്റെ നാമങ്ങള് ഹരേ കൃഷ്ണ മഹാമന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള മരണഭയം നമ്മളിൽ പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഭഗവാന്റെ ലോകത്തിലേക്കാണ് അല്ലെ. അങ്ങനെ ഒരു ചിന്താഗതി തന്നെ നമ്മളുടെ ഉള്ളിൽ വളർന്നു വരും. നമുക്ക് ഏത് സമയത്തും വിളിക്കാം. കാരണം എപ്പോഴും ഭഗവാനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാനെ വിളിച്ചിരിക്കും. അതാണ് അന്ധകാലച്ച മാമയോ സ്മരണമുത്തകളായവരെന്ന് പറഞ്ഞത് വെറും സിമ്പിൾ ആണത്. കാരണം നമ്മൾ എന്നും വിളിക്കുമ്പോൾ അറിയാണ്ട് അന്നും വിളിക്കും. ഏത് പ്രശ്നത്തിലും നമ്മൾ വിളിച്ചിരിക്കും. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ എന്താണ് ഭഗവാനെ എപ്പോഴും ശ്രവിക്കുക, സ്മരിക്കുക എന്ന് പറയുന്നതിന്റെ കാരണം. അപ്പൊ അതിന്റെ ഒരു പ്രാക്ടീസ് ആണ്. നമ്മൾ ശരിക്കും നമ്മളെ പരീക്ഷ എപ്പോഴാണ്? മരണസമയത്താണ്. നമ്മൾ ചെയ്ത എല്ലാ കർമ്മങ്ങളുടെ പരീക്ഷ ആണ്. ചിത്രഗുപ്തൻ അല്ലെ, ചിത്രങ്ങൾ വെച്ചിരിക്കുകയാണ്. നമ്മൾ എല്ലാതും സെക്കൻഡില് ഫ്രെയിം ആക്കിയിട്ട് അത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് അവിടെ. അപ്പൊ അവിടെ സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ ഈ ഫ്രെയിമുകൾ മുഴുവനും റിവിഷൻ ചെയ്യും. അങ്ങനെയാണ് നമ്മളെ പിന്നെ അടുത്ത കർമ്മം, അടുത്തത് ഇതൊക്കെ പോണത് അതിനോട് ബന്ധപ്പെട്ടാണ്. നമുക്ക് യാതന ശരീരം കിട്ടും. പിന്നെ നമ്മൾ നരകത്തിൽ അവിടെ ചെല്ലും. ആരെടുത്ത്? യമദേവന്റെ അടുത്ത് നോക്കും. യമദേവൻ പിന്നെ നോക്കിയിട്ട് നമുക്ക് യാതന ശരീരം കിട്ടണം. ആ യാതന ശരീരം മുഴുവനും തീർത്തതിന് ശേഷം നമ്മൾ പൃഥ്വിലോകത്തിൽ പോണത്. പൃഥ്വിലോകത്തിൽ നമ്മൾ ശരീരം കിട്ടാന്ന് കുറെ കാലം നോക്കി നടക്കും. അങ്ങനെ പിന്നെ അത്രയും നമ്മൾ തിന്നിട്ടായിരിക്കും നമ്മളെ കർമ്മത്തിനനുസരിച്ചുള്ള ഒരു ശരീരം റെഡി ആകുമ്പോൾ നമ്മൾ അത് അവിടേക്ക് പോവാണ് ചെയ്യുന്നത്. അതേവരെ നമ്മളെ പൃഥ്വിലോകത്തിൽ കിടന്ന് നമ്മൾ ഇങ്ങനെ കറങ്ങും. എത്ര കാലം നമുക്ക് കിട്ടണമെന്ന് ഒരു പിടുത്തമില്ല. അപ്പൊ ഇതൊക്കെ മാറണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജനന മരണ ചക്രങ്ങളിൽ നിന്ന് നമുക്ക് മാറണമെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ ലോകം അല്ലെ ആത്മീയ ലോകത്തിലേക്ക് കടക്കണം അല്ലെ. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഒരേ കാര്യം എന്നാണ് ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് സിമ്പിൾ ആയിട്ട് ആ സ്മരണയില് ഭഗവാൻ വരും. ആ സമയത്ത് ഭഗവാന്റെ ലോകത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. അത് ചിലപ്പോൾ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ വീണ്ടും നമുക്ക് സ്മരണ കീർത്തനങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരം ഭഗവാൻ ഉണ്ടാക്കി തരും. അതാണ് നമ്മൾ പറഞ്ഞത്. അതാണ് ഭഗവാൻ ഭഗവത്ഗീതയിലൊക്കെ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. അപ്പൊ ഇതെങ്ങനെ പ്രാക്ടിക്കലാക്കാം? ഇതിൽ എന്തൊക്കെ സബ്ജക്റ്റുകൾ ഉണ്ട്, ഇതിൽ എന്തൊക്കെ ലെവലുകൾ ഉണ്ട്, ഇതൊക്കെയാണ് ശരിക്കും ആചാര്യന്മാർ രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്. പരംപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഈ പ്രസ്താവന സുഖദേവ ഗോസ്വാമി വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് കൃഷ്ണനെ കുറിച്ചുള്ള ശ്രവണത്തെ നാം സദാ തൽപരനായിരിക്കണം. അപ്പൊ എന്താണ്? അൾട്ടിമേറ്റ് നമ്മൾ എത്തണം മുകുന്ദന്റെ ലോകത്താണ് മുക്തിദാതാവ്. അപ്പൊ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തണം. അതാണ് സുഖദേവ ഗോസ്വാമി പരിശുദ്ധ മഹാരാജനോട് പറഞ്ഞിരിക്കുന്നത്. അതാണ് വേദങ്ങളുടെ എല്ലാ ലക്ഷ്യം ഞാനാണെന്ന് ഭഗവാൻ പറയുന്നത് തന്നെ. അപ്പൊ അത് എത്തണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നാ പറയുന്നത്? കൃഷ്ണനെ ശ്രവിക്കുക, കൃഷ്ണന്റെ കാര്യങ്ങൾ കേൾക്കുക, അതില് താല്പര്യം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ആ താല്പര്യം ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിനാണ് നമ്മൾ അനുഷ്ഠാനം എന്ന് പറയുന്നത്. അനുഷ്ഠാനങ്ങൾ കൂടിയേ തീരൂ. അനുഷ്ഠാനങ്ങൾ കൂടാതെ നമുക്ക് ഭക്തിയിലേക്ക് വരാൻ കഴിയില്ല. നമ്മൾ ഇത്രയും ജപിക്കണം അല്ലെങ്കിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞത് നമുക്ക് മുഴുവൻ അതിന് സമയം ഉണ്ടാവില്ല. അത് ചെയ്യാനുള്ള താല്പര്യവും കുറവായിരിക്കും. പക്ഷെ നമ്മൾ താല്പര്യം ആക്കിയെടുക്കണം. അതെ, നമുക്ക് പറയാം നമുക്ക് ജോലി ചെയ്യാണ്ട് പൈസ കിട്ടില്ല. അപ്പൊ നമുക്ക് എന്തിനാണ് ജോലിക്ക് പോകണത്? പൈസ കിട്ടാൻ അല്ലെ. എന്നത് പറഞ്ഞ പോലെ നമ്മള് ഭക്തിയുത സേവനം ചെയ്താൽ മാത്രമേ ഭക്തി നമുക്ക് ഉയർത്താൻ കഴിയൂ എന്ന് നമ്മളെ മനസ്സിൽ ഉറപ്പിക്കണം. അല്ലാതെ നമ്മൾ സാധാരണ രീതിയിലുള്ള ചിന്താഗതി നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ കേൾക്കണത് ഇതൊക്കെ ലാസ്റ്റ് ചെയ്യേണ്ടതല്ലേ, ഇപ്പൊ നമുക്ക് ഇതൊക്കെ ചിന്തിക്കേണ്ട സമയമല്ലേ. ഈ ലാസ്റ്റ് സമയമാകുമ്പോ നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാനില്ല. അല്ലാണ്ട് തന്നെ നിരവധി ഈ ജന്മത്തിൽ തന്നെ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്തും കൂട്ടി നമ്മൾ ചിന്തിക്കാൻ മാത്രമേ ആ സമയത്ത് നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. അന്നൊന്നും ചെയ്യാനും പറ്റില്ല. ആ അവസ്ഥയിലായിരിക്കും നമ്മൾ ലാസ്റ്റ്. അതാണ് പറഞ്ഞത്. നമ്മൾ അപ്പൊ എത്രയേ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ
അത്രയും നല്ലത് നമ്മൾ പറയണത്. നമ്മൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയണില്ല. ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാം, ഭഗവാന്റെ കീർത്തിക്കാം, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ എന്താണ് അറ്റ്ലീസ്റ്റ് നമുക്ക് എന്ന് പറയുന്നത് സ്വല്പം അഭ്യസ്തത്രായതോ മഹത്തഭയ, അത് നമ്മൾ ശ്ലോകം ഓർപ്പിക്കാം. കുറച്ചെങ്കിലും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഗുണം നമുക്ക് ഭഗവാൻ തന്നിരിക്കും. പരംപുരുഷനായ ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് സർവ്വസദാ സ്മരിക്കുകയും ശ്രവിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുക. അങ്ങനെ മരണസമയത്തിന്, അങ്ങനെ മരണഭയത്തിൽ നിന്ന് രക്ഷ നേടാം എന്ന് സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജന് ഉപദേശിച്ചു. സർവാത്മാവാണ് ഭഗവാൻ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അപ്പൊ സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജോട് നമ്മൾ സപ്താഹം അല്ലെ 7 ദിവസം അല്ലെ, നമുക്കറിയാം 7 ദിവസത്തിന് ക്ഷേത്രങ്ങളിൽ നമ്മളെ ഭാഗവത സപ്താഹം നടക്കുന്നത്. ആ 7 ദിവസം തന്നെയാണ് പരീക്ഷിത് മഹാരാജാവ് പറഞ്ഞു കൊടുത്തുള്ള. അത്രയും ദിവസം 7 ദിവസം കൊണ്ട് മരിക്കാറുണ്ട്, 7 ദിവസം കൊണ്ടാണ് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താണ്, ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭഗവാനെ ശ്രവിക്കുക, അങ്ങനെ നമ്മൾ ഭഗവാനിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയെങ്കിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ഭാഗവതത്തിൽ പറഞ്ഞു കൊടുക്കാണ് സുഖദേവ ഗോസ്വാമി. ആർക്ക്? പരീക്ഷിത് മഹാരാജാവിന്. ഭഗവത് ഭക്തന് പരാജയമില്ലെന്ന് ഭഗവത്ഗീത പറയുന്നു. ഭക്തി ശൂന്യന്മാർക്ക് എപ്പോഴും പരാജയമായിരിക്കും. അപ്പൊ അതാണ് പറഞ്ഞത്. നമുക്ക് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഭക്തന്മാർക്ക് പരാജയം ഉണ്ടാവില്ല എന്ന് പറയാൻ കാരണം അതാണ്. കാരണം എന്താണ്, ഈ ജന്മത്തിൽ കുറച്ച് കുറഞ്ഞാലും അടുത്ത ജന്മത്തിൽ കിട്ടും. മാർക്ക് കുറവുള്ള കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ അവൻ പാസ്സാവും. അതാണ് അതിന്റെ പ്രത്യേകത. അതാണ് നമ്മളിപ്പോ 50% മാർക്കാണ് പാസ് മാർക്ക് അല്ലെ. നമ്മൾ ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ 50 മാർക്സ് കിട്ടും നമുക്ക്. അപ്പൊ അടുത്ത ക്ലാസ്സിലേക്ക് മുന്നേറ്റം കിട്ടും, അടുത്ത ജന്മം അതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് കിട്ടും. അതാണ് ഭക്തി ശൂന്യന്മാർക്ക് ഇത് പരാജയം, ഭക്തി ശൂന്യന്മാർക്ക് ഇത് കിട്ടില്ല. മനുഷ്യരൂപം ലഭിച്ചിട്ടും ജനന മരണങ്ങൾ ഉരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സുവർണ അവസരം നഷ്ടപ്പെടുത്തും എന്നാണ് പരാജയം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ പരാജയം എന്ന് പറയുന്നതിന്റെ കാരണം ഇത്രയുള്ളൂ, ഇത്രയും നല്ലൊരു ജന്മം, മനുഷ്യ ജന്മം നമുക്കറിയാം 84 ലക്ഷം ജന്മങ്ങളിൽ കൂടിയാണ് മനുഷ്യന് ജന്മം കിട്ടുന്ന അറിയാം അല്ലെ. എന്നിട്ട് ആ ജന്മം നമ്മൾ എന്താണ് സാധാരണ മൃഗത്തിനെ പോലെ തീർക്കുകയാണെങ്കിൽ പിന്നെ ഈ ജന്മം കിട്ടിയിട്ട് കാര്യമില്ല. അതാണ് അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ആത്മഹന്ത എന്നൊക്കെ പറഞ്ഞ ഇവിടെ നമ്മൾ ഈശാവാസ്യ ഉപനിഷത്തിൽ പഠിച്ചാണത്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് അത് പിന്നെ അത് പരാജയം തന്നെയാണെന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു കാര്യമില്ല. അപ്പൊ ജീവിതം സാധാരണ നമ്മൾ എന്താണ് എല്ലാ ജീവജാലങ്ങളും ജനിക്കും, കുറച്ചാൾ ജീവിക്കും, പിന്നെ കുട്ടികൾ ഉണ്ടാവും, പിന്നെ മരിച്ചു പോകും. അതും അതെ എല്ലാ ജീവജാലവും അതേപോലെ തന്നെ മനുഷ്യനാവണം. അപ്പൊ മനുഷ്യനും മറ്റു ജീവജാലങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഒന്നുമില്ല. പക്ഷെ നമുക്ക് എന്താണ് മറ്റുള്ള ഇരുത്തുന്ന വളരെയധികം കഴിവുണ്ട്. ഇമേജ് ചെയ്യാൻ പറ്റാത്ത കഴിവുകളാണ് മനുഷ്യനുള്ളത് അല്ലെ. അത് എന്തിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് നമ്മൾ ചിന്തിക്കുക. അതാണ് പറഞ്ഞു തരുന്നത് നമുക്ക് ഭാഗവതായത്. എല്ലാ കാര്യവും നമുക്ക് എന്തിനാണ് നമുക്ക് ഇത്രയും പവർ കിട്ടിയത്. അപ്പൊ അതിനൊരു കാരണമുണ്ട്. ആ കാരണം നമ്മൾ കണ്ടെത്തി അതിനു വേണ്ടി പ്രയത്നിക്കുക. പ്രകൃതി നിയമങ്ങൾ അവൻ എല്ലായ്പ്പോഴും വലിച്ചിഴയ്ക്കുന്നെന്ന് അങ്ങനെയുള്ളവർ അറിയുന്നില്ല. അപ്പൊ എന്താണ് പ്രകൃതി നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. കാരണം പ്രകൃതിക്ക് ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെ തെറ്റിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെ ബലം അവൻ അനുഭവിച്ചിരിക്കും. ഇപ്പൊ തന്നെ നമുക്ക് പ്രകൃതിയുടെ നിയമങ്ങൾ തെറ്റിക്കുന്നതുകൊണ്ട് നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ പ്രകൃതിയുടെ നിയമത്തിന്. അപ്പൊ നമ്മൾ ഭൗതികമായിട്ട് നമ്മളെ കർമ്മങ്ങൾ എന്തായിരിക്കും നമ്മളെ അവസ്ഥ എന്ന് ചിന്തിച്ചാൽ മതി. നമ്മളും അറിഞ്ഞും അറിയാതെ തെറ്റുകൾക്ക് തീർച്ചയായിട്ടും നമുക്ക് അതിന്റെ ഫലങ്ങൾ ആര് തന്നിരിക്കും? പ്രകൃതി തന്നിരിക്കും നമുക്ക്. അതാണ് അതിന്റെ പ്രത്യേകത. മനുഷ്യരൂപം ലഭിച്ചിട്ടും കൃഷ്ണബോധം വളർന്നില്ലെങ്കിൽ സങ്കല്പിക 84 ലക്ഷം വിഭിന്ന ജീവകർമ്മങ്ങളായി ജനന മരണങ്ങളിലേക്ക് അവൻ വലിച്ചെറിയപ്പെടുക. അത്ര ഓപ്പൺ ആയിട്ടാണ് വലിച്ചെറിയ എന്നാണ് പറയുന്നത്. കാരണം ഒരു രക്ഷയില്ല ആ വ്യക്തിനെ സംബന്ധിച്ച്. അപ്പൊ ഭഗവാന്റെ ശക്തി നമുക്ക് മനസ്സിലായിട്ടും നമ്മൾ അത് പ്രവർത്തിക്കാതെ നമ്മളെ ജീവിതം തീർത്ത് കളയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും ഈ ജനന മരണ ചക്രങ്ങളിൽ പെടും എന്നാണ് പറഞ്ഞത്. ആത്മീയ ബോധം തന്നെ അയാൾക്ക് നഷ്ടപ്പെടുന്നു. മരമായിട്ടോ ജന്തുവായിട്ടോ പക്ഷിയായിട്ടോ എന്തായിട്ടാണ് ജനിക്കുന്നത് ആർക്കറിയാം. കാരണം എന്ന് വെച്ചാൽ അതോടുകൂടി, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവബോധത്തിന്റെ ആവശ്യമില്ല. മരത്തിന് വല്ല അവബോധം ഉണ്ടാകും, ജന്തു അതുപോലെ തന്നെ പക്ഷിമൃഗാദികൾക്ക് അവരുടെ അവബോധം എന്താണ്? മരത്തിനാലും ഭേദമാണ്, അത്രേ ഉള്ളൂ. പക്ഷെ മനുഷ്യന്റെ അവബോധം എൻറ്റയർലി ഡിഫറെന്റ് ആണ് അല്ലെ. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ അവബോധത്തിന്റെ ആവശ്യം നമുക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ പിന്നെ അതും പറയും. ചില കുട്ടികൾ ചില നല്ല കോളേജിൽ പോയിട്ട് പഠിച്ചിട്ടില്ല, പിന്നെ എന്തിനാ കോളേജിൽ പോകണം നമ്മൾ പറയൂലേ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചില കുട്ടികൾക്ക് അങ്ങനത്തെ രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കാൻ ആഗ്രഹിച്ച് അവർ അതേ രീതിയിലുള്ള കോളേജിലൊക്കെ കൊണ്ടിട്ട് അവിടെ ചെന്നിട്ട് അവരൊന്നും ചെയ്തിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താണ് നമ്മൾ പിന്നെ അവർ കുട്ടികൾ അങ്ങനത്തെ വിടും ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല എന്നൊക്കെ മനസ്സിലാക്കും. ഇത് തന്നെയാണ് മനുഷ്യ ജന്മത്തിൽ നമുക്ക് സംഭവിക്കാൻ പോണത്. കാരണം നമ്മൾ ഇത്രയും നല്ല എല്ലാം കൊണ്ടും കിട്ടിയിട്ടും നമ്മൾ ഈ അവബോധത്തെ വീണ്ടും പരിശുദ്ധിയാക്കാതെ മൃഗത്തിനെ പോലെ ജീവിതം തീർക്കുകയാണെങ്കിൽ പിന്നെ അവബോധത്തിന്റെ ആവശ്യമില്ല. തീർച്ചയായിട്ടും നമ്മള് എവിടേക്കാണ് ഈ മരങ്ങളായിട്ടോ അല്ലെങ്കിൽ ജന്തുജീവികളായിട്ടോ ഒക്കെ ആയിട്ട് നമ്മൾ തീരും എന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം എന്ന് ആചാര്യന്മാര് നമുക്ക് ഉപദേശിച്ചു തരാണ്.
നമ്മുടെ കൃഷ്ണബോധം ആദ്യ രൂപത്തിൽ തന്നെ വീണ്ടെടുക്കാൻ ശ്രീല രൂപ ഗോസ്വാമി പറയുന്നതിന് ഉപാധി ഇതാണ്. ഏത് വിധത്തിലെങ്കിലും നാം ഗൗരവത്തോടെ കൃഷ്ണനിൽ മനസ്സ് വെക്കണം. മരണവിധിയിൽ ഒഴിഞ്ഞവനായിരിക്കും. മരണം കഴിഞ്ഞാൽ നാം എവിടെ എത്തുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ രൂപ ഗോസ്വാമി നമ്മളോട് പറഞ്ഞു തരുന്ന ഉപദേശമാണ് നമ്മളോട് പറഞ്ഞത്. ഏത് വഴിക്കാണെങ്കിലും, അതിന് വഴിയെന്നൊന്നുമില്ല, ഇന്ന വഴി കൂടെ പോകണം ഇന്ന വഴി കൂടെ പോകണം എന്നൊന്നുമില്ല. ഏത് വഴിയാണെങ്കിലും ഭഗവാനെ നമ്മൾ എന്താണ് ഗൗരവത്തോടെ എടുത്തോളണം. അതാണ് ഇതിൽ പറയുന്നുള്ളൂ. പറഞ്ഞു വരുന്നത് നമുക്ക് ഏത് വഴി ഏത് രീതിയിലും നമുക്ക് ചെയ്യാം. പക്ഷെ എന്താണ്, നമ്മുടെ ലക്ഷ്യം ഭഗവാനായിരിക്കണം. ഭഗവാൻ അത്ര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു വ്യക്തിയാണെന്ന് നമ്മുടെ ഉള്ളിൽ ഉറപ്പിച്ചിരിക്കണം. മരണത്തിന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലല്ല, പിന്നെ നമ്മൾ എവിടെ എത്തും നമുക്ക് തന്നെ അറിയില്ല. അതിന് ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്ക് അനുസരിച്ചായിരിക്കും നമ്മൾ വരാം. നമ്മളത് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു ജന്മം ജനിക്കുമ്പോൾ തന്നെ ഗർഭപാത്രത്തിൽ ഏത് ഗർഭപാത്രത്തിൽ വരണമെന്ന്, നമുക്ക് ആസുര ജന്മങ്ങളുള്ള ആസുര ഗർഭപാത്രത്തിലേക്ക് പോവുള്ളൂ. അതിന് നമ്മളെ ഗർഭപാത്രത്തിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, ഷോഡക സംസ്കാരങ്ങളിൽ പറയുമ്പോൾ നമ്മൾ ആ സമയത്ത് ഗർഭവതിയായ സ്ത്രീകളൊക്കെ പറ്റി വളരെ പറയുമല്ലോ അല്ലെ. കാരണം അവര് പല പല ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ കുറെ നിയമങ്ങൾ പറയണതിന്റെ കാരണം എന്താണ്? കാരണം നല്ല ജന്മത്തിനെ ഏറ്റെടുക്കാൻ വേണ്ടി നല്ല ശരീരങ്ങൾ വേണം, അല്ലാണ്ട് നല്ല ജന്മങ്ങൾ വരില്ല. അപ്പൊ അതാണ് അത് ഞാൻ ജസ്റ്റ് ഇപ്പൊ പറയുന്നത്. ഇപ്പൊ നമ്മൾ ഒരു വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതായത് യൂട്യൂബില് നമ്മളെ ഒരു ഹരേ കൃഷ്ണ ഉള്ള ഒരു കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്, ഒരു 5-6. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ആ വീഡിയോ? അതാണ് ചെറിയ കുട്ടിയുടെ 5-6 വയസ്സുള്ള കുട്ടി. ആ കുട്ടിയുടെ അതെ ആ കുട്ടിയുടെ അമ്മര ഇന്റർവ്യൂ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഭഗവത്ഗീത ഗർഭിണിയായിരുന്നപ്പോ ഭഗവത്ഗീത പഠിച്ചത് കാരണം കുട്ടി അങ്ങനെ ഹരേ കൃഷ്ണ എന്നും ഞാൻ കാണാറുണ്ട് ആ കുട്ടിയുടെ വീഡിയോ. കേട്ടില്ല അത്? അപ്പൊ അവര് ലൈവ് എക്സാമ്പിൾ നമുക്ക് മീൻസ് നമ്മള് അവരൊക്കെ ലൈവ് എക്സാമ്പിൾ തരുന്നതാണ്. കാരണം ഗർഭവതി ആയ സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത കാരണം കൊണ്ടാണ് ആ കുട്ടി ഇങ്ങനെ വന്നതെന്ന് അവർ ലൈവായിട്ട് നമ്മളോട് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ നമുക്കിത് ഭൗതികമായിട്ട് തന്നെ പണ്ടത്തെ പലത് ഒളിച്ച് അത് ശരിയല്ല ഇത് ശരിയല്ല നമുക്ക് പറയാൻ പറ്റില്ല, അല്ലാതെ ഓപ്പൺ ആണ്. അപ്പൊ ഇതൊരു സത്യമാണ്. അതാണ് പറഞ്ഞത്. നമ്മളത് പറഞ്ഞു രൂപഗോസ്വാമി എന്ന് പറഞ്ഞ ആ സത്യത്തെ നാം അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അത് ഏത് രൂപത്തിൽ വേണമെങ്കിലും നിങ്ങൾ അത് ചെയ്തോ. കാരണം മരണം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെ എത്തുമെന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. അതോട് വരെ അത്രയും നല്ല ഈ സമയം മാത്രമേ ഉള്ളൂ. കാരണം നമുക്കറിയാം നമ്മളെ ശരീരം എന്ന് പറഞ്ഞൊരു ബോട്ടാണ് അല്ലെ. ബോട്ടില്ലാണ്ട് നമുക്ക് ഈ വെള്ളത്തിൽ കിടന്ന് നീന്താൻ പറ്റില്ല. മനസ്സിലായി? അപ്പൊ എന്താണ് ബോട്ട് എന്നാണ് ശരീരം. ഈ ശരീരം ഉള്ളപ്പോഴേ നമുക്ക് ഈ സംസാര സാഗരം നീന്താൻ പറ്റുള്ളൂ, അല്ലെ, ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് ചെയ്യാതെ ശരീരം പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ നമുക്ക് വേറൊരു ശരീരം ലഭിക്കുകയാണ് നമുക്ക് ചെയ്യണം, അല്ലെങ്കിൽ വേറൊരു ബോട്ട് നമുക്ക് ലഭിച്ചിരിക്കും. അതാണ് പ്രത്യേകത. അപ്പൊ ഈ ശരീരം ഉപയോഗിച്ചിട്ട്, ഈ ബോട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ കടക്കണം. ഈ തോണിക്കാരനെ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്താണ് ഈ സംസാര സാഗരം കടന്നാലോ നമുക്ക് രക്ഷയുള്ളൂ. അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ട് മുങ്ങി പോയി കഴിഞ്ഞാല് പിന്നെ അടുത്ത ബോട്ട് വരും, ആ ബോട്ടിൽ കയറിയിരിക്കാം. അപ്പൊ പിന്നെ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്. അതാണ് മരണം കഴിഞ്ഞ് നാം എവിടെ എത്തുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞത്. കാരണം നാം പൂർണ്ണമായി പ്രകൃതിയെ നിയന്ത്രണത്തിലാണ്. ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ് പ്രകൃതിയുടെ നിയന്താവ്. അതിനാൽ കൃഷ്ണബോധം ഗൗരവമായി കൈക്കൊണ്ടാൽ മാത്രമേ ജനന മരണങ്ങളെ അവസാനിക്കാതെ ശൃംഖലയിലേക്ക് നാം വലിച്ചെറിയപ്പെടില്ല. അപ്പൊ നമുക്കറിയാം നാം പൂർണ്ണമായി പ്രകൃതിയുടെ നിയന്ത്രണം, ഭഗവാന്റെ നിയന്ത്രണത്തിലല്ല. നമ്മൾ അത് എപ്പോഴും മനസ്സിലാക്കണം. എല്ലാതും ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ട്, ഭഗവാൻ എല്ലാതും ചെയ്തോളും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ ഓരോരുത്തർക്കും ഒരു ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്, അവരത് ഡ്യൂട്ടി കറക്റ്റ് ആയിട്ട് നിർവഹിച്ചോളും. നമ്മളെ പോലെയല്ല ദേവന്മാര്. അവർ ആ ദേവത്തിന്റെ ലെവലിലേക്ക് ഉയർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു ഗുണം ഉണ്ടാവും. നമ്മളെ ഇപ്പൊ എല്ലാവർക്കും ഗവൺമെന്റ് ജോലി ജനറൽ ആയിട്ട് പറഞ്ഞ എല്ലാവർക്കും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരാവില്ല അല്ലെ. അവർക്ക് അതിന് ക്വാളിഫിക്കേഷൻ എക്സാം പാസ്സായിട്ടാണ് അവർ അവിടെ എത്തുന്നത്. എന്നത് പറഞ്ഞ പോലെയാണ് ദേവന്മാരും അവരുടെ ലെവലിൽ ആ പ്യൂരിഫിക്കേഷൻ കിട്ടി ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അതുപോലെ അപ്പൊ പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ്. അപ്പൊ നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഭഗവാന്റെ കാര്യമൊന്നുമല്ല, അത് നമ്മൾ തെറ്റ് ചെയ്തിട്ട് അവിടെ കറക്റ്റായിട്ട് കിട്ടും. ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ് പ്രകൃതിയുടെ നിയന്താവ്. അതിനെ കൃഷ്ണപദം ഗൗരവമായി കൈക്കൊണ്ടാൽ മാത്രമേ ജനന മരണങ്ങൾ അവസാനിക്കുന്ന ശൃംഖലയിൽ നമുക്ക് വലിച്ചെരും. അപ്പൊ ഭഗവാനാണ് ആരെ നിയന്ത്രിക്കുന്നത്? പ്രകൃതിയെ നിയന്ത്രിക്കുന്നത്. അതാണ് നമ്മൾ ഭഗവാൻ അത്രയും ഗൗരവത്തോടെ കാണണം എന്ന് പറയുന്നത്.
നമ്മൾ സ്നേഹം ഇതൊക്കെ വേറെ. ശാന്തരസത്തിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ആദരവ് കൂടെയാണ്, ആദരവ് ലെവലാണ്. ശാന്തരസത്തിലാണ് ഭഗവാനെ നമ്മൾ ആദ്യം കണക്കാക്കേണ്ടത്. വാത്സല്യം ആദരവും ഒക്കെ പിന്നീടാണ്, അതൊന്നും നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റില്ല. ശാന്തരസത്തിൽ അതാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ കൂടുതലെന്താണ്, പ്രത്യേകിച്ച് നമ്മുടെ ഏരിയയിലൊക്കെ ക്ഷേത്രങ്ങൾ ശാന്തരസത്താണ്, ബഹുമാനത്തോടുണ്ട്, റെസ്പെക്റ്റോടുകൂടിയാണ് അല്ലെ ഭഗവാനൊക്കെ. അതേ രീതിയിൽ തന്നെ നമ്മൾ നിഷി സ്റ്റേജിൽ ചെയ്യേണ്ടത് തന്നെ. അതിന് സാധന ഭക്തിയിൽ ചെയ്യണം. നമ്മൾ നിർബന്ധമായിട്ട് അല്ലെ, നമ്മളൊരു സ്ഥലത്ത് ഒരു നിയമത്തിലെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നിർബന്ധമായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണമാണ്. അതാണ് നമ്മൾ ഭഗവാന്റെ കാര്യത്തിൽ അത് ഇനീഷ്യൽ സ്റ്റേജിൽ അത് നിർബന്ധമായിട്ടുള്ള ശാന്തരസത്തിലാണ്. നമ്മളൊരു വ്യക്തിനെ ആദ്യം കാണുമ്പോൾ കൂട്ടുകാരനെ പോലെ കെട്ടുപിടിക്കില്ല അല്ലെ, ആ വ്യക്തിനെ ആദ്യം ബഹുമാനിച്ച കാര്യങ്ങൾ മനസ്സിലായി പിന്നെ അടുത്ത് വരുമ്പോഴാണ് ഒരു ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ ഏത് ലെവലിലേക്കും വരുന്നത്. ഇത് തന്നെയാണ് ഭഗവാന്റെ കാര്യത്തിലും വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന ശാന്തരസത്തിലാണ്. ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് നമ്മൾ ഭഗവാനോട് ചെയ്ത് വരുമ്പോ പല ലെവലിലേക്ക് നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കും. അങ്ങനെ വന്നാൽ മാത്രമേ ഈ ജനന മരണ ശൃംഖലയിൽ നിന്നും വലിച്ചെറിയാൻ പാടില്ല എന്ന് പറഞ്ഞത്. പത്മപുരാണത്തിലും ഇതേക്കുറിച്ച് ഉപദേശിക്കുന്നുണ്ട്. അതാണ് ഓരോ പുരാണങ്ങളും കോട്ട് ചെയ്തിട്ടാ പറയുന്നത്. അല്ല രൂപഗോസ്വാമി ഇങ്ങനെ വെറുതെ ഇരുന്ന് എഴുതല്ല, അവർ എഴുതിയാലും അത് കറക്റ്റ് ആയിട്ട് മാറും, നമുക്കറിയാം. കാരണം ആചാര്യന്മാരെ എഴുതുന്ന സത്യമായിരിക്കും, കാരണം അതങ്ങനെയാണ് അതിന് നിയമം. അല്ലാതെ പറഞ്ഞാൽ ജനറലായിട്ട് പറയുമ്പോഴും അവർ ഓരോ പുരാണങ്ങളും ഓരോ ഉപനിഷത്തുകളും ഒക്കെ കറക്റ്റായിട്ട് കോട്ട് ചെയ്തിട്ടാണ് പറഞ്ഞത്. ഇന്നോടത്ത് ഇന്നത് പറഞ്ഞിട്ടുണ്ട്, അത് കാരണം നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണം. പത്മപുരാണത്തിൽ ഇതേ കാര്യം ഉപദേശിക്കുന്നുണ്ട്. വിഷ്ണുവിനെ സ്മരിക്കണം എന്നാണ് അവിടെ പറയുന്നത്. ഇതിനായി ദാനം എന്ന് പറയുന്നത് സദാ കൃഷ്ണനെ കുറിച്ച് സ്മരിക്കുക, വിഷ്ണുവിൽ ഏകാഗ്രമേ മനസ്സുറപ്പിക്കാനാണ്, ധ്യാനിക്കാനാണ് ഉപദേശിക്കുന്നത്. അപ്പൊ വിഷ്ണുവിനെ സ്മരിക്കുക, ഇത് തന്നെയാണ് പത്മപുരാണത്തിലും പറഞ്ഞു തരുന്നത്. ധ്യാനത്തിലൂടെ മനസ്സ് സദാസമയം വിഷ്ണു രൂപത്തിൽ നിരന്തരാക്കുക. അപ്പൊ വിഷ്ണു രൂപത്തില് ഭഗവാന്റെ അവതാരങ്ങളിൽ അവതരണത്തിൽ ഏതെങ്കിലും നമ്മള് ഭഗവാന്റെ രൂപം, ചിലവർക്ക് പല രൂപത്തിലായിരിക്കും. ചിലപ്പോ സാധാരണ ചിലവർക്ക് ശ്രീരാമസ്വാമിനോടായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ ചിലവർക്ക് വേറെ വരാഹ രൂപത്തിനോടായിരിക്കും, അല്ലെങ്കിൽ വേറെ നരസിംഹ രൂപത്തിനോടായിരിക്കും. ഏത് രൂപത്തിലാണെങ്കിലും ഭഗവാന്റെ വിസ്തരണങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെങ്കിലെങ്കിലും നമ്മള് ആ രൂപത്തെ മനസ്സ് സ്മരിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുക. ഒരു നിമിഷം ഭഗവാനെ മറക്കാതിരിക്കും, ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാതിരിക്കുക. ഇതാണ് പത്മപുരാണം നിർദ്ദേശിക്കുന്നത്. ഇത് മാനസിക ഭാവത്തെയാണ് സമാധി എന്ന് പറഞ്ഞത്. സമാധി എന്ന് പറഞ്ഞത് അൾട്ടിമേറ്റ് നമ്മൾ കംപ്ലീറ്റ് ഭഗവാനിൽ സാക്ഷാത്കരിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യം മാത്രം സ്മരിക്കുന്ന ഒരവസ്ഥ. അതിന്റെ അപ്പുറത്ത് ഒന്നുമില്ല, മനസ്സിലെ? അതിൻ്റെ ഒന്നും അവസ്ഥ ഒന്നുമില്ലാത്തതിനപ്പ നമ്മള് സമാധി എന്ന് പറയുന്നത്. ചാതുർബാഹുവായ വിഷ്ണു രൂപത്തിലോ ദ്വിഭുജുവായ കൃഷ്ണ രൂപത്തിലോ ഏതിൽ മനസ്സ് കേന്ദ്രീകരിച്ചാലും സമം തന്നെ. ഇതൊക്കെ ഇനീഷ്യൽ സ്റ്റേജിലാണ്. നമ്മള് ഇപ്പൊ തന്നെ കൃഷ്ണനെ കിട്ടണില്ലല്ലോ, എനിക്ക് ആദ്യം വിഷ്ണുവിനായിരുന്നു ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് സുബ്രഹ്മണ്യസ്വാമിനായിരുന്നു ഇഷ്ടം, സുബ്രഹ്മണ്യസ്വാമി നമുക്ക് പറയാം, ദേവന്മാരെ ലെവലിൽ ആകുമ്പോൾ അങ്ങനെ ചിന്തിച്ചാലും കുഴപ്പമില്ല. ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മൾ പതുക്കെ വിഷ്ണു രൂപത്തിലേക്ക് നമ്മൾ കടക്കണം. ദേവന്മാരും വിഷ്ണു തത്വവും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്, നമ്മൾ അത് മനസ്സിലാക്കിയിരിക്കണം. ദേവന്മാര് അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ദേവന്മാരെ ചെയ്ത് കഴിഞ്ഞാൽ ദേവന്മാരെ ലോകത്ത് പോകുന്നു. അപ്പൊ ഇത് ആദ്യം തന്നെ മനസ്സിലായി. അതിനർത്ഥം അത് തെറ്റെന്നല്ല പറയുന്നത്, അത് എപ്പോഴും നമ്മൾ മനസ്സിലുണ്ടായിരിക്കണം. അത് തെറ്റെന്നല്ല, നമ്മൾ അതിലൂടെയും ഭഗവാനിലേക്ക് തന്നെ നമ്മൾ എത്തും. അതിന് കുറച്ച് സമയം പിടിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ കൃഷ്ണ രൂപത്തിൽ ഏത് മനസ്സിൽ കേന്ദ്രീകരിച്ചാലും സമം തന്നെ. പത്മപുരാണം പറയുന്ന ഏതെങ്കിലും വിധത്തിൽ സദാ വിഷ്ണുവിനെ കുറിച്ച് ചിന്തിക്കുക, ഏതെങ്കിലും വിധത്തിൽ മതി, മനസ്സിലായില്ല? അതാണ്ട് ഇന്ന വിഷയത്തിൽ കൂടെ തന്നെ പോകണം. നമ്മുടെ ലക്ഷ്യം എപ്പോഴും നമ്മളെ സ്മരണ ഭഗവാനിൽ ഉണ്ടായിരിക്കണം. അതിന് ഏത് മാർഗവും വേണമെങ്കിലും സ്വീകരിക്കാം. നമുക്ക് ഒരിക്കലും ഒരു പരിസ്ഥിതിയിലും അദ്ദേഹത്തെ മറക്കാതിരിക്കുക. നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കളയാനുള്ളതല്ല, അത് നമ്മൾ എപ്പോഴും ചിന്തിക്കുക. അപ്പൊ എപ്പോഴും ഏത് പരിസ്ഥിതിയിലും, അത് പ്രഭാസ്വാമി ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലെ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് അല്ലെ, അത് എന്തിനാണ് ശരീരത്തിന്റെ. അപ്പൊ ആത്മാവിന് എന്താ കൊടുക്കുന്നത്? അത് ഭഗവത് സ്മരണ നമ്മൾ കൊടുത്തിരിക്കണം. അത് നമ്മുടെ ഡ്യൂട്ടി തന്നെയാണ്. യഥാർത്ഥത്തിൽ എല്ലാ വൈദിക തത്വങ്ങളും അടിസ്ഥാന പ്രമാണം ഇത് മാത്രമാണ്. അപ്പൊ വൈദിക തത്വങ്ങൾ മുഴുവൻ അൾട്ടിമേറ്റ് പറഞ്ഞു വരുന്നത് എന്താണ്? അത് ഇത് മാത്രമാണ്. കാരണം മേലാധികാരിയിൽ നിന്ന് ഒരു കൽപ്പന ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഒപ്പം തന്നെ ഒരു നിരോധനവും ഉണ്ടായിരിക്കും. കാരണം മേലാധികാരിയിൽ നിന്ന് ഒരു കൽപ്പന ഉണ്ട്, തീർച്ചയായും തന്നെ ഒരു നിരോധനം ഉണ്ടായിരിക്കും. അപ്പൊ എന്താണ്? രണ്ടും ഭഗവാൻ കൊടുത്തിട്ടുണ്ടാവുന്ന പറയുന്നത്. അപ്പൊ നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടെങ്കിൽ അതിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ നമ്മളെ നിയമം, നമ്മൾ ഇന്ത്യൻ നിയമം അല്ലെ, കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, കുറെ പാഠങ്ങൾ ചെയ്യാൻ പാടില്ലാത്തെന്ന് പറഞ്ഞിട്ടുണ്ടാവും.
അല്ലാണ്ട് ചെയ്യാൻ പാടുള്ളൂ മാത്രം എഴുതി കഴിഞ്ഞാൽ നമുക്ക് അവർ ഇഷ്ടമുള്ള പല കാര്യങ്ങളും ചെയ്യും. അപ്പൊ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ടാവും. എന്നതുപോലെയാണ് ഭഗവാൻ നമുക്ക് സ്വാതന്ത്ര്യം തരുമ്പോൾ ചെയ്യാൻ പാടില്ലാത്തതുണ്ട്, ചെയ്യാൻ പാടുള്ളതുണ്ട്. അത് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി അതേപോലെ നമ്മൾ ജീവിതം കൊണ്ടുവരിക. അപ്പോഴേ നമ്മൾ എന്താണ് ഈ താഴ്ന്ന ലെവലിൽ നിന്ന് പതുക്കെ പതുക്കെ നമ്മൾ സാത്വിക ഗുണത്തിൽ നിന്ന് സാത്വികത്തിൽ നിന്ന് വിശുദ്ധ സത്വഗുണത്തിലേക്കൊക്കെ നമ്മൾ എത്തുള്ളൂ. അതാണ് സാധന ഭക്തി എന്ന് പറയുന്നത് തന്നെ. കൃഷ്ണനെ സ്മരിക്കുക എന്നതാണ് കൽപ്പന എങ്കിൽ ഒരിക്കലും അദ്ദേഹത്തെ മറക്കരുതെന്നായിരിക്കണം നിരോധനം. അപ്പൊ കൃഷ്ണനെ സ്മരിക്കുക, പിന്നെ എന്താ കൃഷ്ണനെ മറക്കരുത്. ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ കൽപ്പനയുടെ നിരോധനത്തിന് പരിധിക്കുള്ളിൽ വൈദിക തത്വങ്ങൾ പോകുന്നു. ഇതിന്റെ ഇടയിലാണ് വൈദിക തത്വങ്ങൾ, വൈദികം അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വേദങ്ങൾ എന്ന് പറഞ്ഞതാണ് കൃഷ്ണനെ സ്മരിക്കുക, കൃഷ്ണനെ മറക്കാതിരിക്കുക. ഇതിന്റെ ഉള്ളിലാണ് എല്ലാ കാര്യങ്ങളും നിറഞ്ഞു നിന്നിട്ടുള്ളത്. എല്ലാ വർണ്ണങ്ങളും ആശ്രമങ്ങൾക്കും ഈ വൈദി തത്വം ബാധകമാണ്. ജാതിയും തൊഴിലും ഈ തത്വങ്ങൾക്ക് ഒതുങ്ങിയേ പറ്റൂ. അപ്പൊ നമ്മൾ ഏത് ആശ്രമമാണെങ്കിലും, വർണ്ണാശ്രമങ്ങൾ ഏത് തന്നെയാണെങ്കിലും, നമ്മുടെ തൊഴിൽ ഏതാണെങ്കിലും, ജാതി ഏതാണെങ്കിലും, നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ ഏത് തന്നെയാണെങ്കിലും ഇത് എല്ലാതും എന്തിലാണ്? ഇതിന്റെ ഉള്ളിലാണ്. അതായത് ഭഗവാന് ഏതൊരു കാര്യം ഏർപ്പെട്ടുമ്പോൾ നമ്മൾ ജോലിയൊക്കെ അതിനോട് ബന്ധപ്പെട്ടിരിക്കണം, ഭഗവാനായിട്ട് ബന്ധപ്പെട്ടിരിക്കണം. ബ്രാഹ്മണർ ബുദ്ധിമത് വിഭാഗം, ക്ഷത്രിയർ യോദ്ധാക്കളും രാജ്യം ഭരിക്കുന്നവർ, വൈഷ്ണവർ കൃഷി വ്യവസായം നടത്തുന്നവർ, ശൂദ്ര സേവകരും കൂലിക്കാരും എന്നിവയാണ് 4 വർണ്ണങ്ങൾ. അപ്പൊ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മൾ ഏതൊരു കമ്പനി ഇപ്പൊ തന്നെ നമ്മൾ ഇന്ത്യയിൽ സെക്രട്ടറിമാരുണ്ട് അല്ലെ, ജനറൽ ആയിട്ട് പറയുമ്പോൾ ഹോം മിനിസ്റ്റർ, ഹോം സെക്രട്ടറി അല്ലെങ്കിൽ ഫൈനാൻസ് സെക്രട്ടറി എന്ന് പറയുമ്പോൾ എന്താണ് അവർക്ക് ആ ലെവലിൽ ബുദ്ധിയുള്ള കാരണം കൊണ്ടാണ് അവർ ആ സെക്രട്ടറി ലെവലിൽ എത്തിയത്. അതാണ് അവർ ബ്രാഹ്മണൻ. അവരാണ് ശരിക്കും ആര് കൺട്രോൾ ചെയ്യുന്ന? ക്ഷത്രിയർ അല്ലെ. നമ്മളെ ഭരണാധികാരി ഇൻഡയറക്റ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യുന്ന അവരാണ് അല്ലെ. കാരണം ഭരണാധികാരിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ അറിയില്ല, അവര് ജനങ്ങളെ സേവിക്കാന്നുള്ളവരാണ്. അപ്പൊ എന്താണ് അങ്ങനെ സേവിക്കേണ്ട എന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ ആയിരുന്നു പറഞ്ഞുകൊണ്ട് സെക്രട്ടറിമാരാണ്. ഇതാണ് ബ്രാഹ്മണൻ എന്നുള്ള കൺസെപ്റ്റ് വരുന്നത്. അതുപോലെ തന്നെ ശൂദ്രര്, സേവകന്മാരുണ്ടാവും അല്ലെ, നമ്മളെ വർക്കേഴ്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നവര്, പിന്നെ അതേപോലെ തന്നെ വാണിജ്യം ചെയ്യുന്നത്, ഇതൊക്കെ ഇതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ ഇവരെല്ലാവരും എന്തായിരിക്കണം എന്ന് പറയുന്നത്? ഇതൊക്കെ ഒരു മൂലാധിഷ്ഠിതമായിരിക്കണം, ഭഗവാനിൽ കേന്ദ്രീകരിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും നടത്തേണ്ടത്. പിന്നെ അതേപോലെ തന്നെ 4 വർണ്ണങ്ങളും 4 വർണ്ണങ്ങൾ പറഞ്ഞു, 4 ആശ്രമ വ്യവസ്ഥകൾ അത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഒന്നെന്ന് പറഞ്ഞാൽ ബ്രഹ്മചര്യം അല്ലെ, വിദ്യാർത്ഥി ജീവിതം. വിദ്യാർത്ഥി ജീവിതം എന്ന് പറയുമ്പോൾ സാധാരണ ജനറൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് 25 വയസ്സ് വരെ ബ്രഹ്മചര്യം, 25 വയസ്സ്, പിന്നെ 50 വയസ്സിന് ഗൃഹസ്ഥ്യം, പിന്നെ 75 വയസ്സിന് വാനപ്രസ്ഥം, പിന്നെ 100 വയസ്സ് വരെ സന്യാസം. ഇതാണ് ജനറൽ ആയിട്ട് പറയുന്നത്. അപ്പൊ അവിടെ വരുമ്പോൾ എന്താണ് ഈ വിദ്യാർത്ഥി ജീവിതം എന്തിനുള്ളതാണ്? ബ്രഹ്മചര്യം എന്തിനുള്ളതാണ്? ആത്മീയ വിദ്യാഭ്യാസം നേടാനുള്ളതാണ്. ഭൗതിക വിദ്യാഭ്യാസം നമ്മൾ നേടിയേ തീരൂ, അതിനൊരു സംശയമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ജീവിതമാർഗം കൊണ്ടു നടക്കണമെങ്കിൽ ഭൗതിക വിദ്യാഭ്യാസം നമുക്ക് വേണം. അപ്പൊ ബ്രഹ്മചര്യത്തിൽ ആത്മീയ വിദ്യാഭ്യാസം നേടുകയും പിന്നെ ഗൃഹസ്ഥത്തിൽ അത് നടപ്പിലാക്കുകയും വേണം. വാനപ്രസ്ഥം, ബ്രഹ്മചര്യം, വിദ്യാർത്ഥി, ഗൃഹസ്ഥ്യം, വാനപ്രസ്ഥം, വിശ്രമ ജീവിതം, സന്യാസം, സർവ സംഘപരിത്യാഗികൾ. വൈദി ആചരിക്കേണ്ട ബ്രഹ്മചാരി മാത്രമല്ല, അത് 4 വർണ്ണത്തിനും ബാധകമാണ്. അപ്പൊ പഠിച്ചത് ബ്രഹ്മചര്യം അല്ലെ, നമ്മൾ പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ട് കാര്യമില്ല, അത് നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ പഠിക്കണമില്ല, ചെയ്യണമില്ല, പ്രവർത്തിക്കണമില്ല, അത് വേറെ ഒരു കാര്യം. ജനറൽ ആയിട്ട് പറയുന്നുണ്ട്, ആചരിക്കുന്നവരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. നമ്മൾ ജനറൽ ആയിട്ട് പോയിന്റ്സ് എല്ലാം എപ്പോഴും ശ്രദ്ധിക്കണം. ജനറൽ ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ് അതിലുണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. നമ്മൾ അങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ അത് ചെയ്യുന്നതാണ്, അല്ല അത് പറയുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്. അപ്പൊ ജനറൽ ആയിട്ട് പറയുന്നതാണ്. അപ്പൊ എന്താണ് ഇങ്ങനെ ആയിരിക്കും. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മള് ഭഗവാൻ പറയുന്നത് എന്താണ്? കാരണം എന്താ വെച്ചാൽ ചൈതന്യ മക്കൾ പറഞ്ഞതാണ് പതിതമായ ആത്മാക്കളാണ്. നമുക്കത് ചിന്തിക്കാനോ പ്രവർത്തിക്കാനുള്ള ഈ ലോകത്ത് ഇപ്പൊ പറ്റില്ല. അത് കാരണം അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ നാമെങ്കിലും നമ്മൾ ജപിക്കണം. അപ്പൊ വൈദ്യ ആചരിക്കേണ്ട ബ്രഹ്മചാരി മാത്രമേ, അത് 4 വർണ്ണത്തിനും ബാധകമാണ്. തുടക്കക്കാരൻ ബ്രഹ്മചാരി ആണോ, വളരെയധികം പുരോഗമിച്ചവൻ സന്യാസിയാണോ എന്ന് പ്രശ്നമല്ല. നിരന്തരം ഭഗവാനെ സ്മരിക്കുക, ഒരിക്കലും അദ്ദേഹത്തെ മറക്കാതെ എന്ന തത്വം എല്ലാവരും അനുസരിക്കുക വേണം. ഇപ്പം ബ്രഹ്മചാരി ആണെങ്കിലും സന്യാസി ആണെങ്കിലും ഗൃഹസ്ഥനാണെങ്കിലും ആര് തന്നെയാണെങ്കിലും ഭഗവാന്റെ തത്വങ്ങൾ അനുസരിച്ചേ മതിയാവൂ എന്നാ പറയുന്നത്. ഭഗവാന്റെ തത്വങ്ങൾ അനുസരിച്ചിട്ടില്ലെങ്കിൽ പ്രകൃതിയായിരിക്കും പിന്നുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുക. അത് മാത്രം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഭഗവാന്റെ കയ്യിലല്ല. ശ്രീമദ് ഭാഗവതത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്, ഭീമ മഹാരാജാവിന് ഉപദേശിക്കുന്ന എത്തിയ നവയോഗീന്ദ്രന്മാരിൽ ഒരാളായ ചമസ നിമിയോട് പ്രകാരം പറഞ്ഞു, ബ്രാഹ്മണർ, വൈശ്യർ, ക്ഷത്രിയർ, ശൂദ്രർ എന്നിങ്ങനെ 4 വർണ്ണങ്ങൾ വിരാട് രൂപത്തിൽ വിഭിന്ന ഭാഗത്തു നിന്നാണ് രൂപം കൊണ്ടത്. അപ്പൊ അത് ഒരു രൂപത്തെ പറ്റി പറയാണ്.
ഭാഗവതത്തില് ഭഗവാന്റെ രൂപത്തെ പറ്റി വർണ്ണിക്കുമ്പോൾ അതിൽ പറഞ്ഞാണ് ബ്രാഹ്മണർ, വൈശ്യർ, ക്ഷത്രിയർ, ഇങ്ങനെ 4 വർണ്ണങ്ങൾ ഉണ്ടല്ലോ. അവര് ഭഗവാന്റെ തന്നെ വിരാട് രൂപത്തിൽ നിന്നാണ് വന്നത്. അത് നമുക്ക് മനസ്സിലാക്കി തരാണ് ഏതാണ് ഏത് പൊസിഷൻ എന്നുള്ള രീതിയിൽ. ബ്രാഹ്മണർ മുഖത്ത് നിന്ന്, ക്ഷത്രിയർ ബാഹുക്കളിൽ നിന്ന്, വൈശ്യർ അരക്കെട്ടിൽ നിന്ന്, ശൂദ്രന്മാർ പാദത്തിൽ നിന്ന്. അപ്പൊ നമ്മൾ അശൂദ്രന്മാരെ പാദത്തിലാ കൊണ്ടുവിട്ടിട്ടുള്ളത്, അതല്ല ചെന്ന് പാദം, നമ്മൾ എന്താണ് പാദ പങ്കജങ്ങൾ അല്ലെ, അതാണ് പറയുന്നത്. പാദമില്ല എന്ന് വെച്ചാൽ അവിടെ സ്ഥാനില്ല അല്ലെ. അപ്പൊ ആ മനസ്ഥിതി, ആ പൊസിഷൻസ് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ ആശ്രമങ്ങൾ സന്യാസി വിരാട് രൂപത്തിന്റെ ശിരസിൽ നിന്നാണ് ജനിച്ചത്. പിന്നെന്താ, അതേപോലെ തന്നെ ആശ്രമങ്ങളിൽ നിന്ന് സന്യാസി എവിടെ നിന്നാണ് ജനിച്ചതെന്ന് പറയുന്നത് വിരാട് രൂപത്തിന്റെ ശിരസിൽ നിന്നാണ്. സന്യാസിക്ക് ഇവരേലും പവറാണ്. ബ്രാഹ്മണരും ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്ന പൊസിഷനിലും സന്യാസി ഒന്നും കൂടെ ഉയർന്നതാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് സന്യാസി എവിടെയാണ് വിരാട് രൂപത്തിൽ നിന്ന് ശിരസിൽ നിന്നാണ് ജനിച്ചെന്ന് പറയുന്നത്. പിന്നെ വാനപ്രസ്ഥക്കാർ പിന്നെ വീണ്ടും അതിന് വാനപ്രസ്ഥക്കാര് ബാഹുക്കളിൽ നിന്നും, അതായത് സന്യാസി അരക്കെട്ടുകളിൽ നിന്നും, ബ്രഹ്മചാരി പാദത്തിൽ നിന്നും ജനിച്ചത്. അപ്പൊ ബ്രഹ്മചാരി പാദത്തിലായാലും ഇനി എന്ത് ചെയ്യാ, അതല്ല ബ്രഹ്മചാരി തുടക്കക്കാരനാണ്, അതാണ് പാദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാദത്തിൽ നിന്ന് ജനിച്ചു. സമൂഹത്തിന്റെ 4 വിഭാഗങ്ങളെയും ആത്മപുരോഗതിയുള്ള വിവിധ തലങ്ങളെ മനസ്സിലാക്കേണ്ടത് ഗുണങ്ങളുടെ അടിസ്ഥാനമാക്കിയാണ്. ഈ വർണ്ണ വ്യത്യാസവും ആശ്രമഭേദങ്ങളും ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണെന്ന് ഭഗവത പറയുന്നു. നമുക്കറിയാം അല്ലെ, ചതുർവർണ്ണം, മായാസൃഷ്ണം, ഗുണകർമ്മ, വിവേകാസം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ പോയിന്റും പറഞ്ഞിട്ട് ഭഗവത കത്തിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് മാത്രം എടുത്തിട്ട് അതിന് താഴ്ത്തു മുകളിൽ വായിക്കാണ്ട് പല കാര്യം ഇത് എന്താണ് പറഞ്ഞതെന്നുകൂടെ ശ്രദ്ധിക്കാണ്ട്, അങ്ങനെയായിരുന്നു നമ്മുടെ സ്ഥിതി. പക്ഷെ എന്ത് തന്നെയായാലും അപ്പൊ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെ എന്തിനാ പറയുന്നത്, എന്തിനാ പറഞ്ഞിട്ടുള്ളത്, ഇതാണ് സമൂഹത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു തരാണ്. ഇങ്ങനെ ആയിരിക്കും ജനറൽ ആയിട്ട് നമുക്ക് കാണാം. അത് നമുക്ക് എവിടെ ചെന്നാലും നമുക്ക് കാണാം. ഒരു കമ്പനി പോയാലും കാണാം, നമ്മൾ ചുറ്റുപാട് നോക്കിയാലും കാണാം, നമ്മൾ വീട്ടിൽ തന്നെ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും ഇങ്ങനത്തെ കാര്യങ്ങൾ. പലരും ഒരേ രീതിയിലായിരിക്കുമല്ലോ. നമ്മളെ വീട്ടിൽ തന്നെ ചില കുട്ടികൾ വളരെ രജോ ഗുണമുള്ളവരായിരിക്കും, രജസ്ഥലയിൽ. ചില കുട്ടികൾ ബ്രാഹ്മണ കൂടുതൽ വിദ്യാഭ്യാസം, കൂടുതൽ പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളായി. അങ്ങനെ ഇതും കാണാം. ചില കുട്ടികൾ വരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ അങ്ങനത്തെ മനസ്ഥിതി ഉള്ളവരായിരിക്കും. ഇതൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഇത് തന്നെയാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അവർക്കൊക്കെ അടിസ്ഥാന വ്യക്തിഗത ഗുണമാണ്. അപ്പൊ ഏത് ഗുണമാണെങ്കിലും അതിന്റെ ഓരോരുത്തർ വ്യക്തികൾക്ക് ഓരോ ഗുണം ഉണ്ടായിരിക്കും എന്നാ പറയുന്നത്. ഭഗവതിയിൽ ഉറപ്പിച്ചു പറയുന്നത് അദ്ദേഹമാണ് പരമാസ്വാദൻ. അതുകൊണ്ട് ബ്രാഹ്മണനായാലും ശൂദ്രനായാലും സ്വന്തം പ്രവൃത്തിയുടെ പരമപുരുഷനായ ഭഗവാനെ തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. അതാണ് നമ്മുടെ കർമ്മയോഗം ഫസ്റ്റ് ഭഗവതിയിൽ പഠിക്കുന്നത് അല്ലെ. 1-6 അധ്യായത്തില് നമ്മൾ പഠിച്ചു വരുന്നത് കർമ്മയോഗമാണ്. അർജുനൻ എന്താ ചെയ്യുന്നത്, അർജുനൻ എല്ലാ കാര്യങ്ങളും ഭഗവാന് സമർപ്പിക്കുകയാണ്. അതിൽ അർജുനൻ തോൽക്കോ ജയിക്കോ എന്നുള്ള സബ്ജക്റ്റ് അർജുനന് ഇല്ല. അർജുനൻ എന്താണ്, യോദ്ധാവാണ്, അല്ലെങ്കിൽ എന്താണ് രജോ ക്ഷത്രിയനാണ് അല്ലെ. അപ്പൊ ക്ഷത്രിയന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞ യുദ്ധം ചെയ്യലെന്ന് മാത്രമാണ്. ആ യുദ്ധം ചെയ്യാം, അതിൽ ചിലപ്പോൾ തോൽക്കാം, ചിലപ്പോൾ ജയിക്കാം. പക്ഷെ അതെന്താണ്, അത് മുഴുവനും ഭഗവാന് സമർപ്പിക്കുക. അതേപോലെ തന്നെയാണ് ഏറ്റവും എല്ലാവരും ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. എല്ലാവരും സ്വധർമ്മം പ്രവർത്തിക്കണം. എന്നാൽ അതിന്റെ പൂർണ്ണത പ്രതീക്ഷിക്കപ്പെടുന്നത് ഭഗവാൻ എത്രമാത്രം തൃപ്തിര എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ ധർമ്മങ്ങള്, നമ്മൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങള്, നമ്മുടെ ധർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലേ. നമ്മള് പല കുലധർമ്മമുണ്ട്, അതുപോലെ തന്നെ നമ്മളെ ബന്ധുമിത്രാദികളുടെ ധർമ്മമുണ്ട്, നമ്മൾ സമൂഹത്തിനുള്ള ധർമ്മമുണ്ട്, നമ്മൾ പഠിപ്പിച്ച ഗുരുക്കന്മാരുള്ള ധർമ്മമുണ്ട്, നമ്മ അറിവ് തന്നിട്ടുള്ള ഋഷീശ്വരന്മാര് ഈ ജ്ഞാനം തരുന്ന അവരോട് ധർമ്മമുണ്ട്, രാജ്യത്തിനോട് ധർമ്മമുണ്ട് അല്ലെ. അപ്പൊ ധർമ്മം എന്ന് പറഞ്ഞത് ഈ ധർമ്മം എന്ന് പറഞ്ഞ് നമ്മൾ ഒറ്റയടിക്ക് തീർക്കാൻ പറ്റില്ല ഇങ്ങനത്തെ കാര്യം. ഈ ധർമ്മങ്ങളൊക്കെ പരിത്യജിക്കാന്നാണ് ലാസ്റ്റ് ഭാഗം പറയുന്നത്. അപ്പൊ അവിടേക്കൊക്കെ എത്തണം നമ്മള്. അപ്പൊ അവിടേക്ക് എത്തുന്നതിന് മുന്നേ നമ്മൾ എന്താണ്, ഈ സ്വധർമ്മം ഭഗവാന്റെ കാര്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുക. എന്നാൽ അതിന്റെ പൂർണ്ണത പ്രതീക്ഷിക്കരുത്. നമ്മള് സ്വധർമ്മം പ്രവർത്തിക്കുക, അതിന്റെ പൂർണ്ണത നമ്മൾ എടുക്കാതിരിക്കുക. ഓരോരുത്തരും അവരുടെ നിലയ്ക്ക് അനുസരിച്ച് ഈ പ്രവർത്തികൾ കൊണ്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നില്ലെങ്കിൽ അവൻ സ്വന്തം നിലയെ അധപ്പതിക്കേണ്ടി വരും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞത്. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തു പോയിരിക്കണം. ഉദാഹരണത്തിന് വിരാട് രൂപത്തിൽ ശിരസിൽ നിന്ന് ജനിച്ച ബ്രാഹ്മണൻ സർവദിശായിയായ വൈദിക ശബ്ദം അതായത് ശബ്ദഭ്രമം ഉപദേശിക്കേണ്ടവനാണ്. അയാളുടെ ധർമ്മം ഭഗവാന് വേണ്ടി ഭക്ഷണം കഴിക്കുന്നതും ബ്രാഹ്മണൻ തന്നെ. ബ്രാഹ്മണനിലൂടെ ഭഗവാൻ ഭക്ഷിക്കുന്നു എന്ന് വേദങ്ങൾ ആഘോഷിക്കുന്നു.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ തെറ്റിദ്ധാരണകൾ ഉണ്ടാവുന്ന കുറെ സബ്ജക്റ്റുകളാണ് സാധാരണ ജനറൽ ആയിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അല്ലെ. പക്ഷെ ഇത് നമ്മൾ മനസ്സിലാക്കണം ഭഗവാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയണമെന്നത്. കാരണം ഭഗവാനെ പോലെ തന്നെയാണ് ബ്രാഹ്മണനെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം അറിവുള്ള വ്യക്തി എന്നാണ് പറയുന്നത് അല്ലെ. ബ്രഹ്മത്തെ അറിയുന്നവൻ, സിമ്പിൾ ആയിട്ട് പറഞ്ഞു ഞാൻ ബ്രഹ്മ. അത് ഭഗവതിയില് ബ്രാഹ്മണൻ എന്റെ 6 ഗുണങ്ങള് ബ്രാഹ്മണന് വേണം, എന്നാലേ നമുക്ക് ബ്രാഹ്മണൻ എന്ന് പറയാൻ പറ്റുള്ളൂ. നമുക്കറിയാം സാധാരണ രീതിയിൽ എന്താണ് രണ്ടാമത്തെ ലെവൽ എന്താണ് പറഞ്ഞ പേരുട്ടെ. ഓക്കെ, അപ്പൊ പറഞ്ഞു വന്നത് ദ്വിജബന്ധു. ഓക്കെ, താങ്ക് യു പ്രഭു. ദ്വിജബന്ധു. അപ്പൊ അതാണ് പറഞ്ഞത്, ഫസ്റ്റ് ലെവലിൽ നമ്മൾ ആ ലെവലിലേക്ക് വരുന്നുള്ളൂ. ജനിച്ചെന്നുകൊണ്ട് ഉദ്ദേശിച്ച് നമ്മളൊന്നും ബ്രാഹ്മണനാവാൻ പോകുന്നില്ല. അപ്പൊ ആ പറഞ്ഞത് എന്താണ്? കാരണം ആ ശബ്ദം ശരിക്കും ഭഗവാൻ നമുക്ക് പറഞ്ഞു അർജുനനെ എന്തുകൊണ്ട് ഉപദേശിക്കുന്നത്? അർജുനൻ അതിന് ക്വാളിഫൈഡ് ആയത് കാരണം കൊണ്ടാണ് അല്ലെ. അത് കാരണം കൊണ്ടാണ് ഭഗവാൻ ഭഗവത അർജുനനെ ഉപദേശിക്കുന്നത്. അവിടെ ബാക്കി പല ആൾക്കാരുണ്ട്, അവർക്ക് എന്ത് ഉപദേശിക്കാത്തത്? ഇതുപോലെ തന്നെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ ആ ബ്രാഹ്മണൻ എവിടെ നിന്ന് പറയുന്നത്? ശിരസിൽ നിന്ന്, വിരാട് രൂപത്തിന്റെ ശിരസിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് നമ്മളെ ശിരസ്. അവിടെ നിന്ന് വന്നു എന്ന് പറഞ്ഞ ഉദ്ദേശിക്കുന്നത് അതാണ്. അതേപോലെ തന്നെ അയാളാണ് പിന്നെ അതാണ് അയാളുടെ ധർമ്മം. ഏത്? ശബ്ദബ്രഹ്മം ഉപദേശിക്കേണ്ടവനാണ് ആര് പറഞ്ഞ ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. ഭഗവാന് വേണ്ടി ഭക്ഷണം കഴിക്കേണ്ടതും ബ്രാഹ്മണൻ തന്നെ. ബ്രാഹ്മണനിലൂടെയാണ് ഭഗവാൻ ഭക്ഷിക്കുന്നത് എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ബ്രാഹ്മണൻ കാരണം എന്താണ്? അതിന് കാരണം എന്താണ്? ബ്രാഹ്മണൻ എല്ലാവർക്കും ജ്ഞാനം കൊടുക്കുന്നു അല്ലെ. അപ്പൊ ജ്ഞാനം കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ആ ജ്ഞാനത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കും. അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അൾട്ടിമേറ്റ് എവിടെ എത്തും? ഭഗവാനിൽ തന്നെ ആ കാര്യങ്ങൾ വന്ന് ചെത്തും. അപ്പൊ ആരാ കൊടുക്കുന്നത്? ബ്രാഹ്മണൻ. എവിടെ നിന്നാണ് പിന്നെ തിരിച്ചെവിടേക്ക് എത്തുന്നത്? ഭഗവാനിലേക്ക് തന്നെ എത്തിത്തരും. ഭഗവാന് വേണ്ടി വെറുതെ ഭക്ഷിച്ചാൽ മാത്രം പോരാ, ഭഗവാന് വേണ്ടി ജനസമൂഹത്തിന് ഭഗവത്ജ്ഞാനം വിജ്ഞാനം പകരുകയും ചെയ്യും. അപ്പൊ അതിന്റെ അർത്ഥം അതിന് നമുക്ക് നമ്മളെ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരാണ് ആചാര്യന്മാര്. കാരണം അതിന്റെ അർത്ഥം ബ്രാഹ്മണന്മാര് വെറുതെ ഭക്ഷണം കഴിക്കാന്നുള്ള അതല്ല അതിന്റെ ഉദ്ദേശം എന്നാണ് പറഞ്ഞു തരുന്നത്. ഇതിനെ തിരിച്ച് എടുക്കണ സംഭവങ്ങൾ നമുക്ക് ഉണ്ടെന്ന് അറിയാം. നമുക്ക് ചിന്താഗതി പല രീതിയിൽ ചിന്തിച്ച് വ്യാഖ്യാനിച്ച് അത് പ്രശ്നം. അപ്പൊ അതിന് ക്ലിയർ കട്ട് നമ്മളോട് പറഞ്ഞു തരുന്നത് ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ് വെറുതെ ഭക്ഷണം കഴിക്കാന്നല്ല, ആ വ്യക്തി എന്താ ചെയ്യേണ്ടത്? ജനസമൂഹത്തിന് ഭഗവത്ജ്ഞാനം കൊടുത്തിരിക്കണം. അതാണ് ബ്രാഹ്മണൻ. ആ ബ്രഹ്മത്തറിഞ്ഞ വ്യക്തി മറ്റുള്ളവർക്ക് അറിഞ്ഞു കൊടുത്തിരിക്കണം. അതാണ് ആചാര്യന്മാരുടെ ഡ്യൂട്ടിയിൽ വരുന്നതാണത്. ആചാര്യന്മാര് എന്താണ് നമുക്കറിയാം. ഒരു ആചാര്യ, ഒരു സന്യാസി എന്ന് പറയുമ്പോൾ ഗൃഹസ്ഥർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. കാരണം എന്താണ്? ഗൃഹസ്ഥർക്ക് അവർക്ക് അറിഞ്ഞ എന്താണ്? ഭൗതികത, ധനം ഒക്കെ അതിൽ വരുന്നതാണ് അല്ലെ. പുരുഷാർത്ഥങ്ങളിൽ വരുന്ന പാർട്ടാണ് ശരിക്കും ഗൃഹസ്ഥരെ സംബന്ധിച്ച്. അപ്പൊ ഗൃഹസ്ഥർക്ക് വൈദിക ജ്ഞാനം അല്ലെങ്കിൽ ആത്മീയ ജ്ഞാനം കൊടുക്കേണ്ടത് സന്യാസിമാരുടെ ഡ്യൂട്ടിയാണെന്നാ പറയുന്നത്. അത് കാരണം കൊണ്ടാണ് സന്യാസിമാര് വരുമ്പോൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അവരുടെ ഡ്യൂട്ടി അത് മാത്രം. നമ്മളെ ഡ്യൂട്ടി അനേകം ഡ്യൂട്ടി. ധനം സമ്പാദിക്കണം, മറ്റുള്ള കാര്യങ്ങളും ഗൃഹസ്ഥരുടെ ഡ്യൂട്ടിയാണ്. സന്യാസിയുടെ ഡ്യൂട്ടി അല്ലത്. അപ്പൊ സന്യാസിക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നത് ആരുടെ ഡ്യൂട്ടിയാണ്? ഗൃഹസ്ഥര്. അപ്പൊ ഗൃഹസ്ഥരെ ഉദ്ധരിക്കാൻ അല്ലെ, ആത്മീയ ഞാൻ തരാൻ വേണ്ടിയാണ് ആര് തരുന്നത്? ആചാര്യന്മാർ. ആചാര്യന്മാർക്ക് വന്നില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ പറയണത് ആചാര്യന്മാര് വന്നിരിക്കണം. അപ്പൊ നമുക്കും നമ്മുടേതായ ഡ്യൂട്ടീസ് ഉണ്ട്, അത് നമ്മൾ ചെയ്തിരിക്കണം. അപ്പൊ അതേപോലെ തന്നെ വെറുതെ ഭക്ഷിക്കാൻ മാത്രമല്ല ബ്രാഹ്മണർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മായയുടെ അതിക്രമത്തിൽ ജനിച്ച് ജനങ്ങൾ രക്ഷിക്കണമെന്ന് ക്ഷത്രിയന്റെ കടമയാണ്. ഇതാണ് ക്ഷത്രിയ ധർമ്മം. അത് ക്ഷത്രിയന്മാരെ ഓരോത്തിനും പറഞ്ഞു തരണം. എന്താണ് ക്ഷത്രിയൻ എന്ന് പറയുമ്പോൾ? ക്ഷത്രിയൻ എന്ന് പറയുമ്പോൾ ജനങ്ങളെ രക്ഷിക്കുക, അതാണ് ക്ഷത്രിയൻ എന്ന് പറയുമ്പോൾ. ഉദാഹരണത്തിന് ഒരു കറുത്ത രൂപം കലി പശുവിനെ ഹിംസിക്കാൻ ഒരുമ്പിടത്ത് കണ്ട നിമിഷത്തിൽ അവനെ കൊല്ലാൻ പരീക്ഷിത്ത് മഹാരാജ് ഒരു സംരക്ഷണം നൽകാൻ ഹിംസ ആവശ്യമായി വരും. കുരുക്ഷേത്ര യുദ്ധത്തിൽ യുദ്ധം നടത്താനാണ് ഭഗവാൻ അർജുനന് നേരിട്ട് കൊടുക്കുന്ന നിർദ്ദേശം. ജനസമാനത്തിന് മൊത്തത്തിൽ സംരക്ഷണം നൽകാൻ ഹിംസ ആവശ്യമായി വരുന്നു. ഹിംസ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നില്ല. ഹിംസ ചെയ്യേണ്ടടത്ത് ഹിംസ ചെയ്യണം. അവന്റെ ധർമ്മം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യണം. ബ്രാഹ്മണൻ എന്തായാലും ചെയ്യാൻ പാടില്ല, പക്ഷെ എന്നാലും ക്ഷത്രിയൻ എന്തായാലും ചെയ്തേ പറ്റൂ. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു ഉദാഹരണമാണ് പറയുന്നത് അല്ലെ. കലിരൂപത്തില് പശുവിനെ ഹിംസിക്കാൻ വരുമ്പോഴത്ത് നിൽക്കുമ്പോൾ അല്ലെ, അങ്ങനത്തെ സബ്ജക്റ്റുകൾ, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് അറിയാനെ പറ്റും. കാർഷിക വസ്തുക്കൾ ഉൽപാദന, വിപണനം, വിതരണം എന്നിവയാണ് വൈശ്യന്റെ ധർമ്മം. ബ്രാഹ്മണർ, ക്ഷത്രിയ, വൈശ്യർ എന്നീ 3 വർണ്ണങ്ങളുള്ളിടത്തോളം കാലം ബുദ്ധിശക്തി ഇല്ലാത്ത തൊഴിലാളി വിഭാഗമാണ് ശൂദ്രൻ. അതുകൊണ്ട് അധ്വാനം കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കലാണ് അവരുടെ ധർമ്മം എന്ന് പറയുന്നത്. അത് വൈശ്യന്റെയും ശൂദ്രന്റെയും ബ്രാഹ്മണന്റെയും എല്ലാവരും സഹായിക്കുക.
കാരണം എന്ന് വെച്ചാൽ അവര് അത്രയും ഉയർന്നിട്ടില്ല, ബുദ്ധിപരമായിട്ടും ആത്മീയപരമായിട്ടും ഉയർത്താത്ത കാരണം കൊണ്ടാണ് അവർ മറ്റുള്ളവരെ സഹായിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. അതാണ് ജനറൽ. അപ്പൊ ഇതൊക്കെ ഒരു ജനറൽ ആയിട്ടുള്ള ഡിവൈഡേഷൻ ആണ് ഇതിലൊക്കെ പറഞ്ഞു തരുന്നത്. ഇതൊന്നും നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ ജനറൽ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ ഇതിലേക്കൊന്നും കൂടുതൽ തലപോയിക്കണ്ട. ഈ 4 വർണ്ണങ്ങളും തമ്മിൽ പൂർണ്ണമായി സഹകരണം, അതിന്റെ ഫലമായി സമൂഹത്തിന് മൊത്തത്തിൽ ആത്മീയ പുരോഗതി ഉണ്ടായി. സഹകരണമില്ലാതാകുമ്പോൾ സമൂഹം അധപ്പതിക്കുകയും ഇപ്പൊ കലിയുഗത്തിന്റെ അവസ്ഥ ഇതാണ്. അപ്പൊ എന്താണ് ഇതൊരു ഇതാണ് പറയുന്നത്. നമ്മളൊരു കമ്പനിയിൽ പോയി കഴിഞ്ഞാൽ ഇത് കാണും. ജനറൽ ആയിട്ട് ഒരു കമ്പനിയിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് ഓഫീഷ്യൽസ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അതിന്റെ താഴെയുള്ള മാനേജേഴ്സ് ഉണ്ടാവും. പിന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അത് കഴിഞ്ഞിട്ട് സാധാരണ വർക്കേഴ്സ് ഉണ്ടാവും അല്ലേ. അപ്പൊ വർക്കേഴ്സ് അല്ല ഏറ്റവും ടോപ്പിലുള്ള ലെവലുള്ള അവരും ഡിസിഷൻസ് എടുക്കുക അല്ലേ. അപ്പൊ എക്സിക്യൂട്ടീവ് ചെയ്യുന്നതും വർക്കേഴ്സ് ചെയ്യുന്നതും താഴത്തുള്ള വിഭാഗങ്ങളായിരിക്കും. പക്ഷെ ഇവർ തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ടാവും, എന്നാലേ കമ്പനി വളരുള്ളൂ. ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അതാണ് പറഞ്ഞു തരുന്നത്. ഇതൊരു കോർഡിനേഷൻ നമുക്ക് വേണം, ഒരു സഹകരണം നമുക്ക് ഉണ്ടായാലേ നമുക്ക് ഉയരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ സമൂഹം അധപ്പതിച്ചു പോകും. അപ്പൊ അതിനു വേണ്ടിയാണ് ശരിക്കും ആചാര്യന്മാർ നമ്മളോട് ഇങ്ങനെ പറയുന്നത്. നമ്മളെ സ്വധർമ്മങ്ങൾ, നമ്മളെ അനുഷ്ഠാനങ്ങൾ നമ്മൾ ചെയ്തു പോകണം. അത് നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഇന്റർലിങ്ക് ചെയ്തിരിക്കും. മനുഷ്യ സമൂഹത്തിന് ഒട്ടാകെ ഉചിതമായ രീതിയിൽ നിലനിർത്താനാണ് കൃഷ്ണബോധ പ്രസ്ഥാനം ലക്ഷ്യമിട്ടത്. ഈ പ്രസ്ഥാനം എല്ലാവർക്കും സന്തോഷവും സൗഖ്യവും അരുളുന്നു. കൃഷ്ണ പുരോഗമനം ആനന്ദമയമാണ്. അപ്പൊ എന്താണ് പറഞ്ഞത്? ഇത് തന്നെ ഇതേ പറഞ്ഞ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാലും എന്താണ് അൾട്ടിമേറ്റിന്റെ ലക്ഷ്യം എന്താണ്? സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സന്തോഷം കിട്ടണം, എല്ലാവർക്കും സൗഖ്യം കിട്ടണം. എല്ലാവരും ആഗ്രഹം അതാണ്, കിട്ടാത്തതും അതാണ്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അറിയാതെ തന്നെ ഇതൊക്കെ നമുക്ക് ലഭിച്ചിരിക്കും എന്ന് പറഞ്ഞു. അത് ഒറ്റയടിക്കല്ല, നമുക്ക് പതുക്കെ ഉയരാൻ പറ്റും. എപ്പോഴും നമ്മൾ അത് ഓർക്കണം. എന്താണ് സഹസ്രസത ലക്ഷ്മി സേവമാനെന്ന് മാത്രം നമ്മൾ ഓർമ്മിച്ചാൽ മതി. ആ ഭഗവാന്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ലക്ഷക്കണക്കിന് ലക്ഷ്മിമാർ സേവിക്കുന്ന ഭഗവാന്റെ അടുത്തേക്കാണ് നമ്മൾ യാത്രയാവുന്നത്. അപ്പൊ ഐശ്വര്യദേവതയെ തന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഭഗവാൻ എത്ര ദൂരത്തിലാണെന്ന് നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ പരിശ്രമം. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഇത് ഉണ്ട് താനും, നമ്മൾക്ക് അവിടേക്ക് പോയും വേണം. അപ്പൊ നമ്മൾ അതിന്റെ പ്രോസസ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. അതാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ മനുഷ്യവർഗത്തിന്റെ സാമൂഹ്യവും ആത്മീയവുമായ അനുശാസനങ്ങൾ പിന്തുടരുന്നതിലൂടെ ഭഗവാൻ തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്ന് ഭഗവാൻ ഉദ്ധവരോട് പറയുന്നുണ്ട്. ആത്മീയവുമായ അനുശാസനങ്ങൾ, മനുഷ്യവർഗത്തിന്റെ സാമൂഹിക ആത്മീയമായ അനുശാസനം, അതിന് അനുഷ്ഠാനം എന്ന് പറഞ്ഞു. അനുഷ്ഠാനങ്ങൾ പറഞ്ഞിട്ട് അത് എന്താണ്? അത് പിന്തുടരുന്നതുകൊണ്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ കഴിയും. അതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ്. വൈദിക ഭക്തി എന്ന് പറഞ്ഞത് അതാണ് അല്ലെ. നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ ഭഗവാൻ അതിൽ തൃപ്തിപ്പെടുന്ന കാരണം കൊണ്ടാണ് നമുക്ക് ഉയർച്ച ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ഭഗവാൻ തൃപ്തി ഇല്ലെങ്കിലോ നമുക്ക് ഉയർച്ച ഉണ്ടാവില്ല. അപ്പൊ ഇത് തന്നെയാണ് അത് ഉദ്ധവരോട് ഭഗവാൻ പറയുന്നുണ്ട്. ഈ സംരംഭത്തിലൂടെ സമൂഹം ഒട്ടാകെ ജീവിതാവശ്യങ്ങൾ എളുപ്പത്തിൽ നേരിടുകയും ചെയ്യും. കാരണം പരമപുരുഷനായ ഭഗവാനാണ് ജീവാത്മായുടെ മുഴുവൻ നിലനിൽപ്പിനും ആധാരം. അപ്പൊ ഇങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന്റെ ഭൗതിക അർത്ഥധർമ്മ കാമമോക്ഷ വളരെ സിമ്പിൾ കൺസെപ്റ്റ് ആണ്. അതും കിട്ടും, പ്ലസ് നമുക്ക് ഭഗവാനിലേക്ക് കടക്കാൻ കഴിയും. അതിന് പതുക്കെ നമുക്ക് കടക്കാൻ കഴിയുള്ളൂ എന്ന് മാത്രം. കാരണം ഭഗവാന്റെ കരുണ കിട്ടണമെങ്കിൽ നമ്മള് ഭഗവാന്റെ നാമങ്ങൾ അല്ലെങ്കിൽ ഭഗവാന്റെ കീർത്തനങ്ങൾ, ഭഗവാനെ സ്മരിച്ചിരിക്കണം എന്നാണ് എല്ലാതും പറയുന്നത്. സമൂഹം മുഴുവൻ സമയം 35. അവിടെ ഇതൊന്നുകൊണ്ട് വായിച്ചു നിർത്താം. സമൂഹം മുഴുവൻ അതിന്റെ ധർമ്മങ്ങൾ പുലർത്തിയും കൃഷ്ണപദ ജീവിതം തുടരുകയും ചെയ്താൽ അതിലെ അംഗങ്ങൾക്കെല്ലാം സമാധാനം സന്തോഷം കൈവരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒന്നിനും കുറവുമില്ലാത്ത അവസ്ഥ ഈ ലോകം മുഴുവനും വൈകുണ്ഠമായി തീരും. നമ്മൾ ഈ ലോകം തന്നെ വൈകുണ്ഠമാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ എല്ലാവരും ശ്രമിക്കേണ്ടത് അതാണെന്ന് പറയുന്നത്. കാരണം ഭക്തരെ സംഘം അല്ലെ, ഭക്തസംഘം എന്ന് പറഞ്ഞതിൽ ആനന്ദമാണ് ശരിക്കും അല്ലെ. ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക, ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ അതിനോട് ബന്ധപ്പെട്ടുള്ള കർത്തവ്യങ്ങളും കർമ്മങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അതിനൊരു ഓപ്ഷൻ ഇല്ല. അപ്പൊ ഒരു ക്ഷേത്രം പണിയണം, ക്ഷേത്രം പണിയാൻ നമ്മൾ സിമെന്റും കമ്പിയും ഇതൊക്കെ വേണം നമുക്ക് അല്ലെ. അപ്പൊ അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പക്ഷെ ലക്ഷ്യം എന്താണ്? ആ ക്ഷേത്രമായിരിക്കും അല്ലെങ്കിൽ ഭഗവാൻ കാരുണ്യമായിരിക്കും. അപ്പൊ അതിലേക്ക് പതുക്കെ നമ്മൾ ഉയരണം. അതാണ് ആത്മീയ ജ്ഞാനം എന്നുകൊണ്ട് പറയുന്നത്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ്, അങ്ങനെ ഉയരുമ്പോൾ എല്ലാത്തിനും ഒരു കേന്ദ്ര ബിന്ദു ഉണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ എന്താണ്, ഈ ലോകം മുഴുവനും വൈകുണ്ഠമായി തീരും. നമ്മൾ ക്ഷേത്രങ്ങൾ ഉത്സവങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം അല്ലെ. കാരണം അതിന്റെ ലക്ഷ്യം എന്താണ്, അവിടുത്തെ ഭഗവാനെ സന്തോഷിപ്പിക്കുക. അതാണ് ഉത്സവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിലൂടെ നമ്മളും സന്തോഷിക്കപ്പെടാണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ മുഴുവൻ രീതി ശരിയാണെന്നല്ല, ജനറൽ ആയിട്ട് നമ്മൾ പറയുമ്പോൾ ആ കൺസെപ്റ്റ് അത് തന്നെയാണ് അല്ലെ. ഭഗവാന്റെ പുണ്യലിംഗ ക്ഷേത്രത്തിന്റെ അന്നത്തെ പ്രതിഷ്ഠാ ദിനമായിരിക്കും സാധാരണ രീതിയിൽ ചെയ്യുക. ചിലപ്പോൾ വേറെ എന്തെങ്കിലും സബ്ജക്റ്റ് ആയിരിക്കും, എന്ത് തന്നെയായാലും. ഹരേ കൃഷ്ണ, നമുക്ക് നിർത്താം. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അപ്പൊ നാളെ ഇതിന്റെ ബാലൻസും ക്വസ്റ്റ്യൻസും നാളെ ഓരോട് തീർക്കാം. നമുക്ക് ഇത് തീർന്നിട്ടില്ല. ഒരു 3-4 സ്ലൈഡും കൂടി ഉണ്ടാവും. പ്ലസ് ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടാവും. കഴിഞ്ഞ 1ാമത്തെ അധ്യായത്തിന്റെയും ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടാവും. അത് നമുക്ക് നാളെ തീർക്കാം. വേറെ എന്തെങ്കിലും ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതെ, ക്ലിയർ ആണ് അല്ലേ? ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. പറയൂ അതെ. ഈ വൈദ്യഭക്തി ഒന്നുകൂടി ഒന്ന് പറഞ്ഞുതരുമോ? വൈദ്യഭക്തി ഇത്രേ ഉള്ളൂ. വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ അനുഷ്ഠാനങ്ങൾ നമ്മൾ ചെയ്യുക. അതാണ് വൈദ്യഭക്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അനുഷ്ഠാനങ്ങൾ തന്നെ നമ്മളെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. പ്രഭുജി, ഈ സപ്താഹം നടത്തുന്നതിന്റെ അതായത് എന്താ ശരിയായിട്ടുള്ള ബേസിക് എന്താ എന്നെനിക്ക് മനസ്സിലായില്ല.